चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് ലീലാമൃതയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോ നമ്മള് അവസാനം എവിടം വരെയാണ് കേട്ടത് ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ ആഴ്ച നമ്മൾ എന്തായിരുന്നു എടുത്തത്? ഹരേ കൃഷ്ണ. ഓക്കെ, അൺമ്യൂട്ട് ചെയ്തോളൂ. മിസ്സിസ് നായരായിട്ടുള്ള കൂടിക്കാഴ്ച. അതെ, മിസ്സിസ് നായരായിട്ടുള്ള കൂടിക്കാഴ്ച. അങ്ങനെ അവസാനം നമ്മളുടെ ബോംബെ ജുഹു ടെമ്പിള് ഒഫീഷ്യലായിട്ട് ഇസ്കോണിൻ്റെതായി മാറുന്നു. അതെ, ഹരേ കൃഷ്ണ. വലിയൊരു ഫൈറ്റ് ആയിരുന്നു അത്. അതിനുശേഷം ഇനി എന്തൊക്കെയാണ് എന്ന് നമുക്ക് കാണാം. ഹരേ കൃഷ്ണ. അങ്ങനെ ജുഹു ടെമ്പിൾ, ഇപ്പൊ പ്രഭുപാദരുടെ മെയിൻ വളരെ പ്രധാനപ്പെട്ട 3 പ്രോജക്റ്റ് ഏതൊക്കെയായിരുന്നു? ഏതൊക്കെ ടെമ്പിൾസ് ആയിരുന്നു ഇന്ത്യയില് അദ്ദേഹം ഒരുപാട് പ്രാധാന്യം കൊടുത്ത ക്ഷേത്രങ്ങൾ ഏതൊക്കെയായിരുന്നു? ഒന്ന് ബോംബെ, ജുഹു, മായാപൂർ, പിന്നെ വൃന്ദാവൻ. അപ്പൊ ഈ 3 ക്ഷേത്രങ്ങളാണ് അദ്ദേഹത്തിന്റെ ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു. അപ്പോ ജുഹൂലത് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം അങ്ങനെ ലാൻഡ് കയ്യിൽ കിട്ടി, പിന്നെ കൺസ്ട്രക്ഷൻ ഒക്കെ തുടങ്ങുകയാണ്. ഇനി അദ്ദേഹം വൃന്ദാവനത്തില് 1974 മാർച്ചില് വൃന്ദാവനത്തില് അദ്ദേഹത്തിന്റെ ശ്രീകൃഷ്ണ ബലരാമ ക്ഷേത്രം വൃന്ദാവനത്തിൽ കൺസ്ട്രക്ട് ചെയ്യാം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നം. കാരണം ഇതുവരെ കൃഷ്ണ ബലരാം ക്ഷേത്രം വൃന്ദാവനത്തിൽ ഉണ്ടായിട്ടില്ല. വൃന്ദാവനത്തിൽ കൂടുതലും ഉള്ള ക്ഷേത്രങ്ങൾ ഏത് വിഗ്രഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്? കൃഷ്ണ ബലരാം ഇല്ല, പകരം ഏതായിരിക്കും? രാധാറാണി, കൃഷ്ണൻ. അതെ, രാധാകൃഷ്ണ വിഗ്രഹങ്ങളാണ് കൂടുതലും വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പ്രഭുപാദർ ഇവിടെ വൃന്ദാവനത്തിൽ എവിടെയാണ് സ്ഥലം വാങ്ങിയത്? ഏത് സ്ഥലമാണ് വൃന്ദാവനത്തിൽ കിട്ടിയത്? ഓർമ്മയുണ്ടോ? വൃന്ദാവനത്തില് പ്രത്യേകമായിട്ടൊരു സ്ഥലം കിട്ടി. അവിടെയാണ് കൃഷ്ണ ബലരാമന്മാര് അവര് പശുക്കളെയൊക്കെ മേച്ച് നടന്നതും. ആ സ്ഥലത്തിന്റെ പേര്, അവിടുത്തെ മണ്ണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണാണ്. അപ്പോ വൃന്ദാവനത്തിൽ പോയിട്ടുള്ളവർക്ക് രമൻ റെത്തി. അതെ, അപ്പൊ രമൻ റെത്തിയിലാണ് വൃന്ദാവനത്തിലെ ക്ഷേത്രം പണിയാനായിട്ട് പ്രഭുപാദർക്ക് ലഭിച്ച ആ സ്ഥലം. അവിടെയാണ് വാങ്ങിച്ചത്. അതേസമയം തന്നെ മായാപൂരില് ടെമ്പിൾ കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുകയാണ്. അപ്പൊ മായാപൂരിലും ടെമ്പിൾ കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ അവർ വളരെ പരിമിതമായിട്ടുള്ള സ്ഥലത്ത് നിന്നാണ് തന്റെ ശിഷ്യന്മാരുടെ കൂടെ പ്രഭുപാദർ നിന്നാണ് അവിടെ ഉള്ള കൺസ്ട്രക്ഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇടയ്ക്ക് പ്രഭുപാദർ കരയും. കാരണം എന്റെ ശിഷ്യന്മാർ എന്തുമാത്രം കഷ്ടപ്പെടുകയാണ്, അവര് ഇങ്ങനെ ജീവിച്ചവരല്ല, എന്നിട്ടും അവർ ഇത്രയും പരിമിതികളുടെ ഇടയില് ഒരു കംപ്ലൈന്റും ഒന്നും ഇല്ലാതെ അത്രയും സാക്രിഫൈസ് ചെയ്ത് എല്ലാം ചെയ്യുന്നത് കാണുമ്പോൾ പ്രഭുപാദർ ചിലപ്പോഴൊക്കെ തന്റെ കണ്ണീര് വരാറുണ്ട്. എന്റെ ഭക്തന്മാര്, എന്റെ ശിഷ്യന്മാര് ഭഗവാന് വേണ്ടി ഒരുപാട് സേവനം ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയും കാരുണ്യവാനാണ് പ്രഭുപാദർ. അങ്ങനെ വൃന്ദാവനത്തില് അദ്ദേഹം ക്ഷേത്രം പണിയാനായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനാണ് സുരഭി. ആ ശിഷ്യനെയാണ് ഈ ആർക്കിടെക്ചർ എല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അത് പ്ലാൻ വരയ്ക്കാനായിട്ട് അദ്ദേഹം പണ്ട് രൂപ ഗോസ്വാമി നിർമ്മിച്ച ഗോവിന്ദജി ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ സമാനതകളോടുകൂടിയ അതേ ചില സവിശേഷതകളെല്ലാം നമ്മളിപ്പോൾ പുതിയതായിട്ട് പണിയുന്ന ക്ഷേത്രത്തിന് ഉണ്ടാവണം. അതിലുള്ള സവിശേഷതകൾ ഉൾക്കൊണ്ട് ക്ഷേത്രം പണിയാമെന്നാണ്
പ്രഭുപാദർ നിർദ്ദേശിച്ചത്. അപ്പൊ സുരഭി എന്ന് പറയുന്നത് ഹാൻഡ് സ്കിൽമൻ എന്ന വ്യക്തിയാണ് സുരഭി ദീക്ഷ എടുത്തതിന് ശേഷം സുരഭി എന്നുള്ള പേര് സ്വീകരിച്ചത്. അപ്പൊ ആ ശിഷ്യനാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ എല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്. ആർക്കിടെക്ചറും ഡിസൈനും പ്ലാനൊക്കെ ചെയ്യുന്നത് ഈ ശിഷ്യനാണ്. അപ്പോ വൃന്ദാവനത്തിൽ തന്നെ പ്രൗഢഗംഭീരമായ ക്ഷേത്രമായിരിക്കും ഇത് എന്ന് പ്രഭുപാദർക്ക് വളരെ ആഗ്രഹമുണ്ട്. അപ്പോ രൂപഗോസ്വാമിയുടെ ക്ഷേത്രമാണ് ശ്രീ ഗോവിന്ദജി. അപ്പോ രൂപഗോസ്വാമി ഈ ക്ഷേത്രം 7 നിലയുള്ള വലിയ കൂറ്റൻ ക്ഷേത്രമാണ് നിർമ്മിച്ചത്. ആ സമയത്ത് അതിനുശേഷം ഔറംഗസീബിന്റെ ഭരണ സമയമായി. അപ്പൊ ഔറംഗസീബ് നോക്കുമ്പോൾ തന്റെ കൊട്ടാരത്തിനേക്കാളും പൊക്കമുള്ള ഒരു കെട്ടിടം കണ്ടു. അപ്പൊ ഈ ക്ഷേത്രം ആ ഒരു അസൂയ കാരണം ഔറംഗസീബ് അത് പൊളിച്ചു മാറ്റാനായിട്ട് നിർദ്ദേശിക്കുകയാണ്. എന്നാൽ അത്രയും മനോഹരമായി നിർമ്മിച്ച ആ ക്ഷേത്രത്തെ ഇവര് പൊളിക്കുമ്പോൾ തന്നെ 3-4 നില വീണ്ടും ബാക്കി നിൽക്കുകയാണ്. കാരണം മൊത്തം പൊളിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അത്രയും സ്ട്രെങ്തോട് കൂടിയ നിർമ്മിച്ച ഒരു ക്ഷേത്രമായിരുന്നു ശ്രീ ഗോവിന്ദജി. വളരെ വിപുലമായിട്ട് കൊട്ടാരം പോലെയുള്ള ആ ക്ഷേത്രം പ്രഭുപാദർ സുരഭിയുടെ അടുത്ത് അതിലുള്ള സവിശേഷതകളെല്ലാം ഉൾക്കൊണ്ട് വേണം നമ്മളുടെ കൃഷ്ണ ബലരാമ ക്ഷേത്രം നിർമ്മിക്കാനെന്ന് നിർദ്ദേശിക്കുകയാണ്. അപ്പോ എന്തുകൊണ്ടാണ് കൃഷ്ണ ബലരാമ ക്ഷേത്രം തന്നെ അദ്ദേഹം നിർമ്മിക്കണം, നമുക്ക് ശ്രീ കൃഷ്ണ ബലരാമ ക്ഷേത്രം തന്നെ വേണമെന്ന് പറയാനുള്ള 2 റീസൺ ആണ്. ഒന്ന്, വൃന്ദാവനത്തില് കൂടുതലും രാധാകൃഷ്ണ ക്ഷേത്രങ്ങളാണ് ആർച്ചാ വിഗ്രഹങ്ങൾ ഉള്ളത്. പിന്നെ രണ്ടാമത്തെ റീസണോ, രമൻ റേറ്റിയിലാണ് ഈ സ്ഥലം വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ രമൻ റേറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ് കൃഷ്ണ ബലരാമന്മാര് തന്റെ ലീലകളെല്ലാം നടത്തിയത്. അപ്പൊ കൃഷ്ണ ബലരാം ക്ഷേത്രം തന്നെ അവിടെ നമുക്ക് ആ പ്രതിഷ്ഠ തന്നെ ചെയ്യാമെന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ്. പിന്നെ അദ്ദേഹം പറയും, ഇത് വലിയ വിപുലമായിട്ടുള്ള രീതിയിൽ ഈ ക്ഷേത്രം പണിയണം. കാരണം അത് വൃന്ദാവനത്തിന്റെ അടുത്താണ് ഡൽഹി. അപ്പൊ ഡൽഹിയിലുള്ള ഭക്തന്മാർക്കും വലിയ ഉന്നത വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും മാന്യന്മാർക്കും എല്ലാം ഇവിടെ വന്ന് ഇത് കണ്ട് അവരെല്ലാം ഇഷ്ടപ്പെടണം. ഇത് വൈകുണ്ഠം പോലെ ഇരിക്കണം. വളരെ ഗംഭീരവും മനോഹരവുമായിട്ടുള്ള ഒന്നായിരിക്കണം നമ്മൾ നിർമ്മിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് അപമാനകരമായിരിക്കും. അമേരിക്കയിൽ നിന്ന് വന്ന കുട്ടികൾ ഇങ്ങനത്തെയൊക്കെയാണോ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്, വലിയ പുതുമയൊന്നും തോന്നില്ലല്ലോ. പക്ഷെ നിങ്ങൾ നിർമ്മിക്കുന്നത് വൈകുണ്ഠം പോലെയുള്ള ക്ഷേത്രങ്ങളായിരിക്കണം. ഈ വൃന്ദാവന പ്രോജക്റ്റ് ശരിക്കും ഇസ്കോന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളിൽ ഒന്നാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇദ്ദേഹം കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുന്ന രീതിയിൽ ക്ഷേത്രം നിർമ്മിക്കണം എന്ന് പറയാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്, ഭക്തിയുത സേവനം ചെയ്യണമെങ്കിൽ നമ്മൾക്ക് ഭക്തന്മാരുമായിട്ടുള്ള സംഘം വളരെ വളരെ പ്രധാനമാണ്. ഭക്തന്മാരുമായിട്ട് നമ്മൾ കൂടിച്ചേർന്ന് നിൽക്കുമ്പോഴേ നമുക്കും ആ ഭക്തി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇദ്ദേഹം ക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ ഗസ്റ്റ് ഹൗസുകളാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് ഭക്തന്മാർക്ക് അവിടെ വന്ന് നിൽക്കാം. ഇപ്പൊ ഫുൾ ടൈം ആയിട്ടുള്ളവര് എപ്പോഴും ക്ഷേത്രത്തിൽ തന്നെയാണ്. അപ്പോൾ മറ്റുള്ള സ്ഥലത്തുള്ളവർക്ക് വീക്കെൻഡിലെങ്കിലും ക്ഷേത്രത്തിൽ പോകാനും ഭക്തന്മാരുമായിട്ട് സഹവസിക്കാനും അങ്ങനെ ഭക്തിയുത സേവനം അവരുടെ കൂടെ ഇരുന്ന് ചെയ്യാനും ആധ്യാത്മികമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാം സഹായിക്കുന്നത് ഭക്തസംഘം കൊണ്ടാണ്. അതിനുള്ള ഒരു അവസരം കൊടുക്കുന്നത് ഇതുപോലെ ക്ഷേത്രങ്ങൾ. അവിടെ നമുക്കറിയാം, നമ്മളൊക്കെ കേരളത്തില് മറ്റുള്ളിടത്തും എല്ലാം ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഭക്തന്മാർക്ക് നമുക്ക് തങ്ങി നിൽക്കാൻ സൗകര്യം ക്ഷേത്രം ഒരുക്കിയിട്ടുണ്ടോ? നമ്മള് പുറത്തു പോയി താമസിക്കുക എന്നല്ലാതെ ക്ഷേത്രത്തിലുള്ള ഭക്തന്മാരുമായിട്ട് കൂടിച്ചേർന്ന് ഉള്ള ഒരു അവസരം ഒരു ക്ഷേത്രത്തിലും വരുന്നില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹം ഗസ്റ്റ് ഹൗസ് തന്നെ ആദ്യം പണിയിക്കുന്നത്. ആദ്യം തന്നെ അവർക്ക് ഇത് വന്ന് ഭക്തന്മാരുമായിട്ടുള്ള സംഘം സ്വീകരിക്കാമല്ലോ. അപ്പോ അത് ഡൽഹിയിലുള്ള ആൾക്കാർക്ക് വളരെ വലിയ ഒരു അവസരമാണ്. അവർക്ക് അവിടെ ഇടയ്ക്ക് താമസിക്കാം, കൂടുതൽ ഭക്തിയുത സേവനത്തിൽ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ വൃന്ദാവൻ പ്രോജക്റ്റിന്റെ ചാർജ് കൊടുത്തിരിക്കുന്നത് ഗുരുദാസ് പ്രഭുവിനാണ്. ഇതിന്റെ ആർക്കിടെക്ചറും പണിയും എല്ലാമാണ് സുരഭി പ്രഭുവിന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഗുരുദാസ് പ്രഭുവിന്റെ അടുത്ത് പറയും,
ഇത് വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ വൃന്ദാവനത്തെ ക്ഷേത്രം പണി കഴിപ്പിക്കണം. ശരിക്കും ബുദ്ധിമുട്ടുള്ള കാര്യം ആണ്. എന്നാലും അധികം കാലതാമസമൊന്നും ഇല്ലാതെ നമുക്ക് ഇത് നല്ല രീതിയിൽ പണിയണം എന്ന് അദ്ദേഹം നിർദ്ദേശിക്കും. അപ്പോ കൃഷ്ണനും ബലരാമനും, കൃഷ്ണൻ കറുത്തതും ബലരാമൻ വെളുത്തും ഇരിക്കണം. ഭഗവത് ദർശനം എന്ന മാസികയുടെ പിൻപുറം ചട്ടയിലെ അവരുടെ അംഗവിന്യായം നന്നായിരിക്കും. ശ്രീകൃഷ്ണ ബലരാം മന്ദിർ എന്നെഴുതിയ ഒരു ബോർഡ് മുൻവശത്ത് സ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. പ്രഭുപാദർ ഓരോ നിർദ്ദേശങ്ങൾ, ഈ ആർച്ചാ വിഗ്രഹങ്ങൾ ഇവിടെ കൊണ്ടുവരാനും അത് സ്ഥാപിക്കാനും എല്ലാം ആദ്യം തന്നെ ക്ഷേത്രത്തിന് വെളിയിൽ ഇങ്ങനെ ഒരു വലിയ ബോർഡ് വെക്കണം, എല്ലാം നിർദ്ദേശങ്ങൾ അദ്ദേഹം കൊടുക്കുകയാണ്. ഇസ്കോണിന്റെ വക സ്ഥലം സ്ഥിതി ചെയ്യുന്നതിന് 5000 കൊല്ലം മുമ്പ് കൃഷ്ണനും ബലരാമനും തങ്ങളുടെ ബാലലീലകൾ ആടി രസിച്ച പൊടിമണ്ണും വനങ്ങളുമുള്ള രമൻ രതിയിലാണ് എന്നതായിരുന്നു ഏറ്റവും പ്രധാനം ഈ സ്ഥലത്തിന്റെ പ്രത്യേകത. രമൻ രതിയില് കൃഷ്ണന്റെയും ബലരാമന്റെയും ഇളം പ്രായത്തിലെ ലീലാവിലാസങ്ങൾ കൊണ്ടാടുകയും പൂജിക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രാധാന്യമാണ്. അപ്പോ ആ കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ്, ആ സ്ഥലം തന്നെ കിട്ടി. പണ്ട് 5000 വർഷം മുമ്പ് കൃഷ്ണനും ബലരാമനും ലീലകൾ ആടി അതേ സ്ഥലത്ത് തന്നെയാണ് ഈ ക്ഷേത്രം ഇപ്പോൾ നമ്മൾ പണിയാൻ പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോ പ്രഭുപാദർ ഇടയ്ക്ക് പറയും, തനിക്ക് ഒരുപാട് യാത്ര ചെയ്യുമല്ലേ അദ്ദേഹം. എത്ര ഈ 69, 70, 72 വയസ്സായപ്പോഴും എല്ലാം ഇങ്ങനെ ഓട്ടമാണ്. ഒരു ദിവസം അദ്ദേഹത്തിനെ പരിചരിച്ചുകൊണ്ടിരുന്ന ഒരു ശിഷ്യന്റെ അടുത്ത് പറയും, എന്റെ പ്രായത്തിലുള്ള മിക്ക ആൾക്കാരും വിശ്രമ ജീവിതമാണ് നയിക്കുന്നത്. അപ്പോ ഇനി കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ ഞാൻ ആലോചിക്കുന്നില്ല. എനിക്ക് കുറച്ച് വിശ്രമം വേണം. എനിക്ക് ഒരുപാട് എഴുതിക്കൊണ്ടിരിക്കണം. അത് മാത്രം ചെയ്താൽ മതി. അതുകൊണ്ട് 6 മാസത്തേക്ക് എനിക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കണം. ഒറ്റയ്ക്കായിരിക്കുന്ന എന്തേലും ആരുടെയും ശല്യവും ഒരു കത്തുകളും ഒന്നും ലഭിക്കാത്ത, ഞാൻ ലോകത്തുണ്ടോ എന്ന് പോലും അറിയാത്ത ഒരു സ്ഥലത്ത് എനിക്ക് മാറി നിൽക്കണം. കുറച്ച് റെസ്റ്റ് വേണം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയാം. റെസ്റ്റ് എന്ന് പറഞ്ഞാൽ, വിശ്രമ ജീവിതം എന്ന് പറഞ്ഞാൽ ചുമ്മാതെ ഇരിക്കുകയല്ല, അദ്ദേഹത്തിന് ഒരുപാട് എഴുതണം. അങ്ങനെയുള്ള ഒരു ജീവിതം താൻ ആഗ്രഹിക്കുന്നു എന്ന് പ്രഭുപാദർ പറയും. അപ്പൊ ശിഷ്യൻ ഓരോ സ്ഥലം പറയും, ന്യൂ വൃന്ദാവൻ നിർദ്ദേശിക്കും, ടെഹ്റാനിലൊക്കെ പോകാം. അപ്പൊ പ്രഭുപാദർ പറയും, ഗാന്ധിജിക്കും എപ്പോഴും ആളുകൾ തേടിയിരിക്കുന്നത് കാരണം അദ്ദേഹത്തിന് ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അജ്ഞാതനായിട്ട് യാത്ര ചെയ്തിട്ട് പോലും സ്വസ്ഥത ലഭിക്കാത്തതായിരുന്നു ഗാന്ധിജിക്ക്. അപ്പൊ ഇതെല്ലാം പ്രഭുപാദർ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആ ദിവസം യൂറോപ്പിലെ ഇസ്കോൺ കേന്ദ്രത്തിൽ നിന്ന് പര്യടനം നടത്താനായിട്ട് പ്രഭുപാദരെ ക്ഷണിച്ചുകൊണ്ട് പാരീസിൽ നിന്നുള്ള ഭക്തന്റെ കത്ത് വരുന്നത്. പ്രഭുപാദർ അത് സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ ഈ പരിചരിച്ചുകൊണ്ടിരുന്ന ശിഷ്യൻ പറയും, അങ്ങല്ലേ 6 മാസത്തേക്ക് ഒന്ന് വിശ്രമം ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പൊ പ്രഭുപാദർ ചിരിച്ചുകൊണ്ട് പറയും, ഈ ജീവിതകാലത്ത് എനിക്ക് സാധ്യമാവുകയില്ല. അത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയും യുദ്ധരംഗത്ത് മരിച്ചു വീഴുകയും ചെയ്യുക എന്നതായിരിക്കും കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു യോദ്ധാവിന് യുദ്ധരംഗത്ത് മരിച്ചു വീഴുക എന്നതാണ് ശ്രേയസ്കരം, അങ്ങനെയല്ലേ? അതായത് അദ്ദേഹത്തിന് റെസ്റ്റ് ഒന്നും ഇല്ല, ഇതുപോലെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതെല്ലാം യുദ്ധമാണ്. ആർക്കെതിരെയുള്ള യുദ്ധമാണ് പ്രഭുപാദർ ഈ ചെയ്യുന്നത്? ആർക്കെതിരെയാണ് അദ്ദേഹം ഈ യുദ്ധം ചെയ്യുന്നത്? ഇതുപോലെ ഈ വിദേശത്തെല്ലാം പോയി ആൾക്കാർക്ക് ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും എല്ലാം പറഞ്ഞ് ഇത്രയും ശിഷ്യന്മാരാക്കി അവരെല്ലാം പ്രചരിപ്പിക്കാൻ പറയുന്നത് ആർക്കെതിരെയാണ്? പറഞ്ഞോളൂ. ഭക്തി ഇല്ല, നമ്മളെ ഭക്തി ഇല്ലാതാക്കുന്ന എന്താണ്? ആര് കാരണം? അതെ, കറക്റ്റ്. മായക്കെതിരെയുള്ള യുദ്ധമാണ്. ഈ മായക്കെതിരെ അപ്പൊ യോദ്ധാവ് തയ്യാറായി നിൽക്കുകയാണ്. ഈ ജീവിതകാലം മൊത്തം താൻ യുദ്ധം ചെയ്യും, ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ ഞാൻ മരിച്ചു വീഴുമായിരിക്കും. ഇതായിരിക്കും എനിക്ക് ഏറ്റവും ശ്രേയസ്കരം.
അപ്പോ ശരിക്കും ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ സന്തോഷം തന്നെ ഭൗതിക സന്തോഷമുണ്ട്, ആധ്യാത്മിക സന്തോഷമുണ്ട്. ആധ്യാത്മിക സന്തോഷം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ നാമം ജപിക്കുക, ഭക്തിയുത സേവനം ചെയ്യുക, നമ്മൾ കൂടുതൽ കേൾക്കുക, ഇതെല്ലാം ആധ്യാത്മികമായിട്ട് നമുക്ക് സന്തോഷം കിട്ടുന്നതാണ്. എന്നാൽ പ്രഭുപാദർ എന്താണ് ചെയ്യുന്നത്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ആ സന്തോഷവും അദ്ദേഹം ഉപേക്ഷിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞല്ലോ, എനിക്ക് 6 മാസം ഒന്ന് ബ്രേക്ക് വേണം. അപ്പൊ ആ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായിട്ട് അദ്ദേഹത്തിന് കുറച്ചുകൂടെ നാമത്തിലും കൂടാതെ പുസ്തകത്തിലും വായിക്കാനും എഴുതാനും ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ്. അത് ആധ്യാത്മിക സന്തോഷമാണ്. എന്നാൽ ഭഗവാന്റെ സേവനം, അത് എല്ലായിടത്തും ഭഗവാനെ പ്രചരിപ്പിക്കാൻ, ഭഗവത് സന്ദേശം എല്ലാവരിലും എത്തിക്കാൻ വേണ്ടി അദ്ദേഹം അതും ത്യജിക്കുകയാണ്, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി. സ്വന്തം കാര്യം പോലും ഉപേക്ഷിച്ച് ആധ്യാത്മികമായിട്ടുള്ള സന്തോഷവും ഉപേക്ഷിച്ച് അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഭൗതിക സന്തോഷവും ആധ്യാത്മിക സന്തോഷവും എല്ലാം ഉപേക്ഷിച്ച് മൊത്തവും ഭഗവാൻ അർപ്പിച്ച് എപ്പോഴും 24 മണിക്കൂറും ഭഗവത് സേവനത്തിൽ കൂടുതൽ കൂടുതൽ പ്രചാരം നടത്താനാണ് അദ്ദേഹത്തിന്റെ ജീവിതം ഒഴിഞ്ഞിരിക്കുന്നത്. അപ്പോ എന്താണ്, പ്രഭുപാദർക്ക് ശരിക്കും ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ ന്യൂയോർക്കിൽ പോവുകയും ജലദൂതയിൽ കയറി പോവാനും ഇത്രയും കഷ്ടപ്പെടേണ്ട ഒന്നും ആവശ്യമില്ല. അദ്ദേഹത്തിന് വൃന്ദാവനത്തിൽ തന്നെ സമാധാനമായിട്ട് കഴിയായിരുന്നു. പക്ഷേ ഇതെന്താണ്, ഇത് അതിലുപരിയായിട്ടുള്ള ഒരു സ്റ്റേജാണ്. ആധ്യാത്മികതയിൽ അങ്ങ് ഉയർന്ന തലത്തിലാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അദ്ദേഹം മറ്റൊന്നും ചിന്തിക്കുന്നില്ല. തന്റെ ആരോഗ്യവും തന്റെ ആധ്യാത്മിക സന്തോഷം ഒന്നും താൻ ചിന്തിക്കുന്നില്ല. എങ്ങനെ ഭഗവാന് സേവനം ചെയ്യാം, തന്റെ ഗുരുവിന്റെ ആജ്ഞ എങ്ങനെ കൂടുതൽ നിറവേറ്റാം, ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പൊ കൂടുതൽ അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ് ഈ ആധ്യാത്മിക ജീവിതം അദ്ദേഹം നയിക്കുന്നത്. അങ്ങനെ വൃന്ദാവനത്തിലെ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ, ജന്മാഷ്ടമി ദിവസം ഉദ്ഘാടനം ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. അങ്ങനെ ഗുരുദാസനാണ് അവിടുത്തെ ഇൻചാർജ്, വൃന്ദാവനത്തിലെ ഇൻചാർജ്, ടെമ്പിൾ പ്രസിഡന്റ് ആയിട്ടുള്ളത് ഗുരുദാസൻ. അദ്ദേഹം എല്ലാരെയും ക്ഷണിക്കും, അങ്ങനെ പ്രഭുപാദരെ അറിയിക്കും. എന്നാൽ ഈ ക്ഷേത്രത്തിന്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ പ്രഭുപാദരെ ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാം എന്നൊക്കെ പറഞ്ഞു വിളിക്കുമ്പോൾ പ്രഭുപാദർ മറ്റുള്ള ഇസ്കോൺ ടെമ്പിളിലുള്ള തന്റെ ഭക്തന്മാരെല്ലാരും പങ്കെടുക്കണം, ഈ വൃന്ദാവനം ഏറ്റവും വലിയ പ്രോജക്റ്റ് ആണ്, അവിടെ വന്ന് എല്ലാരും ഉദ്ഘാടനത്തിന് വരണം എന്നറിയിക്കും. അപ്പൊ അദ്ദേഹം അവിടെ വൃന്ദാവനം നിൽക്കുമല്ല, അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്തോണ്ടേ ഇരിക്കുക. അപ്പൊ ബിൽഡിങ് ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ടില്ല. ഈ ഗുരുദാസൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇതിന്റെ ഇൻചാർജ് എല്ലാം ഏറ്റെടുത്തിരിക്കുന്ന ഗുരുദാസ് ഒറ്റയ്ക്കാണ്. പിന്നെ പ്രഭുപാദരുടെ അടുത്ത് ശരി തീർന്നില്ല എന്ന് പറയാൻ, കാരണം ഒരു ഡേറ്റ് നിശ്ചയിച്ചു, ആ ഡേറ്റിൽ തീർന്നില്ല എന്ന് പറയാൻ ഒരു വിഷമം കാരണവും, എന്നാൽ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തീരുമായിരിക്കും എന്നുള്ള ചിന്തയിലാണ് ഗുരുദാസൻ. ഓരോ വട്ടം ഇങ്ങനെ ഇവിടുത്തെ ടെമ്പിളിലെ കൺസ്ട്രക്ഷനെ കുറിച്ച് പറയുമ്പോഴേ അത് തീരാറായി കുഴപ്പമില്ല എന്നുള്ള സ്ഥിതിയിലാണ്. എന്നാൽ ആ ക്ഷേത്രം പോയി കാണുന്ന എല്ലാവർക്കും അറിയാം, എന്തായാലും ജന്മാഷ്ടമി തന്നാകുമ്പോഴത്തേക്കും ഇത് തീരില്ല എന്ന് കാണുന്നവർക്കറിയാം. അങ്ങനെ ഈ ജന്മാഷ്ടമി ഉദ്ഘാടനം നടക്കുന്നതിന് 10 ദിവസം മുമ്പ് പ്രഭുപാദർ അത് കാണാനായിട്ട് ചെല്ലുമ്പോ ഇദ്ദേഹം കാണുന്നത്, അദ്ദേഹത്തെ നല്ല രീതിയിൽ സ്വീകരിച്ചൊക്കെ കൊണ്ടുപോകും. അപ്പൊ പ്രഭുപാദർ എല്ലാരെയും വിളിച്ചിരിക്കുകയാണ് ഈ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് വരാനായിട്ട്. അവിടെ ചെന്ന് അദ്ദേഹം കാണുമ്പോ ഭാഗികമായിട്ട് പണി ചെയ്ത ഭിത്തികളിലിടയിൽ കൂടെ കുറെ മൺകൂന, ഇഷ്ടിക കൂന, ഇതെല്ലാമാണ് അദ്ദേഹം കാണുന്നത്. അലങ്കാരപ്പണികൾ, മിനുക്കുപണികളും എല്ലാം ഒന്നും ചെയ്തിട്ടില്ല. എല്ലായിടത്തും കൽത്തുണ്ടുകളും ചിതറിക്കിടക്കുകയാണ്. അപ്പൊ പണിസ്ഥലത്ത് ചുറ്റി നടന്ന് കാണവേ പ്രഭുപാദർ ചോദിക്കും, എന്താണിത്? ഇവിടെ ഒന്നും ഇല്ലല്ലോ, ക്ഷേത്രം എവിടെ? ക്ഷേത്രം പണി പൂർത്തിയായിട്ടുണ്ടെന്നാണല്ലോ നിങ്ങൾ എന്നെ അറിയിച്ചത്. എന്നിട്ട് ഇതിന്റെ ഉത്തരവാദിത്വം വഹിക്കുന്ന ഗുരുദാസൻ, സുരഭി, പിന്നെ ഗുണാർണവൻ, ഇങ്ങനെയുള്ളവരുടെ അടുത്തൊക്കെ ചോദിക്കും, എന്താ നിങ്ങൾ ഉത്തരം പറയൂ. ആർക്കും ഒന്നും പറയാൻ കഴിയുന്നില്ല. പ്രഭുപാദർക്ക് നല്ല ദേഷ്യം വന്നു. എങ്ങനെയാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്? അപ്പോ കൂടെ
സന്ദർശകരായിട്ട് വന്നവരും പറയും, ശരിയാ, ഇതൊന്നും റെഡി ആയിട്ടില്ലല്ലോ, നമുക്ക് എങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ കഴിയും? മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ ഭാഗത്തുള്ള ഭക്തന്മാരും വരുന്നുണ്ട്. അപ്പോ പ്രഭുപാദർ പറയും, പെട്ടെന്ന് തന്നെ അവരെ തടയുക, ഉദ്ഘാടനം എന്തായാലും ഉണ്ടായിരിക്കുന്നതല്ല. ഒരു മഹത് ഉദ്ഘാടനം പ്രതീക്ഷിച്ചാണ് അദ്ദേഹം ഇവിടെ വന്നത്. ഇതെല്ലാം കണ്ടപ്പോ അദ്ദേഹത്തിന്റെ പ്രതീക്ഷകളെല്ലാം മങ്ങി. അപ്പോ അദ്ദേഹത്തിന് ദേഷ്യം വന്ന് അവരെ പരിഹസിക്കാൻ തുടങ്ങി. നിങ്ങൾ ഈ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാനായെന്നല്ലേ തുടങ്ങിക്കൊണ്ടിരുന്നത്? അപ്പോ പക്ഷേ ഈ ആർച്ച വിഗ്രഹം സ്ഥാപിക്കുന്ന ഹാളുണ്ട്, അത് ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോ ചിലര് പറയും, പക്ഷെ ആർച്ച വിഗ്രഹത്തിനുള്ള വേദി നന്നായിട്ടിരിക്കുകയാണ്, അവിടെ നമുക്കൊന്ന് പ്രതിഷ്ഠിക്കാം, വിഗ്രഹം പ്രതിഷ്ഠിക്കാം. പ്രഭുപാദർ തടയും, ഇല്ല, നമുക്ക് ഇത് തുറക്കാൻ പറ്റില്ല, ഇത് പൂർത്തിയായിട്ടില്ല. അപ്പൊ അവിടെ എല്ലായിടത്തും നോക്കി നടന്ന് ഒന്നും കംപ്ലീറ്റ് ആവാതിരിക്കുകയാണ്. പിന്നെ പ്രഭുപാദർ തന്റെ മുറിയിൽ ചെന്ന് എല്ലാരെയും വഴക്കു പറയും. ഗുരുദാസിനെയും സുരഭിയെയും, നിങ്ങളുടെ എല്ലാം പിടിപ്പുകേട് കൊണ്ടാണ് ഈ ഇത്രയും വീഴ്ച വരുത്തിയത് എന്തുകൊണ്ടാണ്? ആരും ഒന്നും പറയാതെ വിളറിയ മുഖത്തോടുകൂടി ഖേദത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഇതെല്ലാം അവഗണിച്ചാൽ എങ്ങനെയാണ് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുന്നത്? വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠയ്ക്കുള്ള മുറിയെങ്കിലും നിങ്ങൾക്ക് പണിതീർത്ത് തയ്യാറാക്കാൻ കഴിയുമോ? ഇത് നമുക്ക് സമിതിക്ക് ഒരു അപമാനമാണ്. ആളുകൾ എന്ത് വിചാരിക്കും? നാം ഇത് എല്ലായിടത്തും പ്രഖ്യാപിക്കുകയും ചെയ്തു എന്ന് പ്രഭുപാദർ പറയുമ്പോ സുരഭി പറയും, വാസ്തവത്തിൽ ഇതാരും അറിഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പൊ അതും പ്രഭുപാദർ അടുത്ത് ഇങ്ങനെ എല്ലാരെയും അറിയിച്ചു എന്നൊക്കെ പറഞ്ഞതാണ്. ശരിക്കും ആരെയും അറിയിച്ചില്ല. കാരണം ഈ അവിടെയുള്ള ഭക്തന്മാർക്കൊക്കെ വന്ന് കണ്ടു പോകുമ്പോൾ മനസ്സിലാവും അവിടെ കൺസ്ട്രക്ഷൻ ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന്. ഓഹോ, അപ്പൊ നിങ്ങൾ അത് സംബന്ധിച്ചും പ്രചരണം ഒന്നും നടത്തിയില്ല അല്ലേ? അപ്പൊ ആരെയും ക്ഷണിച്ചിട്ടുമില്ലേ? ഇല്ല പ്രഭുപാദ, വൃന്ദാവനത്തിലുള്ള ആളുകളോട് പറഞ്ഞിട്ടില്ല. അവർക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നെന്ന് പ്രതീക്ഷയില്ല. എന്തുകൊണ്ടെന്നാൽ അത് ഉദ്ഘാടനം ചെയ്യാറായിട്ടില്ലെന്ന് ഇവിടെ വന്ന് കണ്ടവർക്കൊക്കെ അറിയാൻ കഴിഞ്ഞു. അപ്പൊ ഇതൊരു പ്രഹസനമാണല്ലേ? പ്രഭുപാദർ കുറ്റപ്പെടുത്തി. ഇതെന്തൊരു ദുരന്തമാണ്. നീരസത്തോടെ അദ്ദേഹം തന്റെ വൃന്ദാവനത്തിലെ കാര്യകാരന്മാരെ നേരെ നോക്കി. നമുക്ക് ഉദ്ഘാടനം നടത്തണം. എങ്ങനെ നമുക്ക് ജന്മാഷ്ടമി നാളിൽ ഇത് നടത്താം? അപ്പൊ സുരഭി പറയും, വാതിലുകളൊക്കെ തയ്യാറായിട്ടില്ല, തടി മുറിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു. പിന്നെ കൂടാതെ മറ്റൊരു പ്രശ്നം ഇവര് ഫേസ് ചെയ്യുന്നത്, ഈ സമയം, ഈ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് സാധനങ്ങളൊക്കെ വരുന്നില്ല. കാരണം അന്ന് ഈ ഇന്ദിരാഗാന്ധി ഭരിച്ചുകൊണ്ടിരുന്നപ്പോ കർഫ്യൂ വന്ന സമയമാണ്. അപ്പൊ എമർജൻസി സിറ്റുവേഷൻ വന്നതുകൊണ്ട് ഒന്നും ഈ സിമന്റ് ഒന്നും വരുന്നില്ല. സിമന്റ് ഒക്കെ കിട്ടാൻ ഒരുപാട് നാളിങ്ങനെ നടന്നിട്ട് പോലും സിമന്റ് കിട്ടുന്നില്ല. എന്നാൽ കിട്ടിയാൽ തന്നെ പറ്റിച്ചായിരിക്കും കൊണ്ടുവരിക. പറ്റിക്കാന്ന് പറഞ്ഞാൽ സിമന്റിനകത്ത് മായം ചേർത്ത് കൊടുക്കും. അങ്ങനെ 20 ചാക്ക് സിമന്റ് ഇവർക്ക് കിട്ടി. അത് വെച്ച് ഒരു തൂണ് പണിതപ്പോഴത്തേക്കും 4ന്റെ അന്ന് അതെല്ലാം പൊളിഞ്ഞു വീണു. അങ്ങനെ ഒരുപാട് പറ്റിക്കപ്പെടുകയും സാധനങ്ങൾ കിട്ടാതെയൊക്കെ ആയതുകൊണ്ട് ഇവർക്ക് പറഞ്ഞ സമയത്ത് ഈ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് നടത്താൻ സാധിച്ചില്ല. അങ്ങനെ പ്രഭുപാദർ ഇതെല്ലാം കണ്ട് ഒരുപാട് രോഷാകുലനായി. പറഞ്ഞ സമയത്ത് ഇത് തീർന്നതും ഇല്ല എന്ന് അദ്ദേഹം പറയും. നിങ്ങളുടെ അഭിപ്രായം പറയൂ, എന്ന് നമുക്ക് ഉദ്ഘാടനം നടത്തണം. അപ്പോ ഇതിപ്പം ജന്മാഷ്ടമിയുടെ അന്ന് എന്തായാലും നടത്തില്ല. അദ്ദേഹം പിന്നെ ഓരോ ദിവസം പറയും, നമുക്കെങ്കിൽ ജന്മാഷ്ടമിക്ക് നടത്തില്ല എന്നുണ്ടെങ്കിൽ ദീപാവലി ദിനത്തിലാകാമോ? ഒക്ടോബറിൽ നടത്താൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഡിസംബറിൽ പറ്റുമോ? അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ പറയില്ല, മിനിമം ഇനി 7 മാസമെങ്കിലും എടുക്കും. 7 മാസം എടുക്കും. പ്രഭുപാദരുടെ അടുത്ത് തുറന്നു പറയുകയാണ് ഒരു ഭക്തൻ. അപ്പോ ശരി, 7 മാസം എന്ന് പറയുമ്പോ ഏപ്രിൽ മാസം ആകും. അപ്പൊ ഏപ്രിലില് ശ്രീരാമനവമി ദിവസം, ഏപ്രിൽ 20 ശ്രീരാമനവമി ദിവസത്തില് ശ്രീകൃഷ്ണ ബലരാമ ക്ഷേത്രം നമുക്ക് ഉദ്ഘാടനം ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. അപ്പൊ ഇത് തീരുമാനിച്ച് പോകുമ്പോഴും അദ്ദേഹം ഇടയ്ക്ക് വന്ന് അവരുടെ കൂടെ കുറച്ചു നാള് കൺസ്ട്രക്ഷൻ നടക്കാനായിട്ട് കൂടെ നിൽക്കും. അപ്പൊ ഇതാണ്
ഈ ഭക്തന്മാര് ഭയങ്കര കരഞ്ഞ് തനിക്കൊന്നും പറയാനില്ല ഇങ്ങനെ നിൽക്കുമ്പോ പ്രഭുപാദർ അവരെ വഴക്ക് പറയാണ് ചെയ്യുന്നത്. ചിലരുണ്ട്, ചില ഭക്തന്മാര് പ്രഭുപാദർ കാണുമ്പോൾ ഉടനെ പ്രാർത്ഥനകളൊക്കെ അർപ്പിക്കും, അദ്ദേഹത്തിനെ വണങ്ങും, എന്നാൽ അധികം ജോലിയൊന്നും ചെയ്യത്തില്ല. അപ്പൊ പ്രഭുപാദർ അവരെ അങ്ങനെയുള്ളവരെ ഇപ്പൊ പ്രണമിക്കുകയൊക്കെ ചെയ്യുകയും എന്നാൽ മോർണിംഗ് വാക്കിന് പോകുമ്പോ കൂടെ വരാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരെ വഴക്ക് പറയും. അപ്പൊ ബാക്കിയുള്ള ഭക്തന്മാര് ചോദിക്കും, അങ്ങ് എന്താണ് ഇത്രയും ആത്മാർത്ഥമായിട്ട് അങ്ങേക്ക് പ്രാർത്ഥനകളൊക്കെ അർപ്പിച്ചിട്ട് ആ ശിഷ്യനെ വഴക്ക് പറഞ്ഞത്? അപ്പൊ പ്രഭുപാദർ പറയും, കൃഷ്ണാവബോധം എന്ന് പറയുന്ന ഈ സെന്റിമെന്റലിസം ഒന്നും അല്ല. സെന്റിമെന്റല് മാത്രമല്ല, അത് കഠിനാധ്വാനമാണ്. നമ്മൾ എത്ര എക്സ്പേർട്ട് ആയിട്ട് ഭഗവാന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു, അല്ലാതെ സങ്കടം പറച്ചിലും വികാരഭരിതമായിട്ട് കൂടുതൽ ശ്ലോകങ്ങൾ പറയും, അത് മാത്രമല്ല. നമ്മളുടെ ചോരയും നീരും എല്ലാം ഭഗവാന് സമർപ്പിച്ച് അത്ര കഠിനമായി ജോലി ചെയ്യുക, ഭഗവാന് വേണ്ടി ജോലി ചെയ്യുക, അതാണ് ഏറ്റവും വലുത് എന്ന് അദ്ദേഹം വ്യക്തമായി പറയും. അപ്പൊ നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും അത് നമ്മളെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം വൃത്തിയായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന ജോലി അത് ഭഗവാന് സമർപ്പിക്കുക. അപ്പൊ നമ്മള് ചെറിയ ജോലി ആയിരിക്കാം, ചിലപ്പോ ഒന്ന് ക്ലീൻ ചെയ്യുന്നതായിരിക്കും, അതാണെങ്കിൽ പോലും നമ്മൾ അത്രയും എക്സ്പേർട്ട് ആയിട്ട് വൃത്തിയായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ഒരു കള്ളപ്പണി ചെയ്യാതെ നല്ല രീതിയിൽ ജോലി ചെയ്യുക. ഇപ്പൊ റിപ്പയറിങ് ആയിരിക്കാം, എന്ത് തന്നെ ആയാലും അത്രയും സ്നേഹത്തോടു കൂടിയും ശ്രദ്ധയോടുകൂടിയും കഠിനമായിട്ടും നമ്മൾ ഭഗവാന് വേണ്ടി സേവനം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആധ്യാത്മികമായിട്ട് ഉയരാൻ സാധിക്കും. അല്ലാതെ സെന്റിമെന്റലിസം അല്ല കൃഷ്ണാവബോധം എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുകയാണ്. ഇപ്പൊ ക്ഷേത്രങ്ങളിലാണെ തന്നെ എല്ലാ ദിവസവും രാവിലെ എണീക്കണം. അത് തലേന്ന് രാത്രി ചിലപ്പോ ഉറങ്ങാൻ ഒരുപാട് ലേറ്റ് ആവുമായിരിക്കും. ഏത് സമയം ഉറങ്ങി എന്നൊന്നുമില്ല. നമുക്ക് എന്ത് പനിയാണോ എന്താണോ അതൊന്നും ഒരു വിഷയമേ അല്ല. എല്ലാ ക്ഷേത്രത്തിൽ താമസിക്കുന്ന ബ്രഹ്മചാരികൾ എല്ലാവരും ഒരു എക്സ്ക്യൂസും ഇല്ല, ബ്രഹ്മമുഹൂർത്തത്തിന് എണീറ്റ് മംഗലാരതി അറ്റൻഡ് ചെയ്യണം. അപ്പൊ ഒരു മെഷീനെ പോലെ നമ്മൾ വർക്ക് ചെയ്യാണ്. അത്രയും ശ്രദ്ധയും കഠിനാധ്വാനവും എല്ലാം ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യണം. നമ്മൾ ഭൂമിയിൽ താണ് ഒരു ശിഷ്യൻ എന്ന നിലയിൽ അത്രയും ബഹുമാനത്തോടു കൂടി അത്ര ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് റിസൾട്ട് കിട്ടൂ. അത് അങ്ങനെയുള്ള ജോലിയാണ് ഭഗവാന് നമ്മൾ സമർപ്പിക്കേണ്ടത്. അല്ലാതെ നമ്മൾ കള്ളപ്പണിയൊക്കെ ചെയ്തിട്ട് അത് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതല്ല. അപ്പൊ ഇവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ പ്രഭുപാദർക്ക് മനസ്സിലായി. സിമന്റ് കിട്ടാൻ വളരെ പ്രയാസമാണ്. അങ്ങനെ അവര് ഒരുപാട് സിമന്റിന് വേണ്ടി ഓരോ ദിവസവും രാവും പകലും എല്ലാം പോയി അന്വേഷിക്കുമ്പോഴാണ് വല്ലപ്പോഴും കഷ്ടിച്ച് കുറച്ച് സിമന്റ് കിട്ടുന്നത്. പിന്നെ അവസാനം അവർക്ക് സിമന്റ് ലഭിക്കും. സിമന്റ് ലഭിക്കുമ്പോൾ ഒരു ലോറി കണക്കിന് സിമന്റ് അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇവരിപ്പോ വിചാരിക്കുകയാണ്, ശ്രീല പ്രഭുപാദരുടെ സാന്നിധ്യം നിമിത്തമാണ് നമുക്ക് ഇത്രയും നാളും ഈ ക്ഷാമത്തിലായിരുന്നത്. ഈ പണി പൂർത്തിയാക്കാൻ വേണ്ടത്ര സിമന്റ് ഇപ്പോ വന്നു ചേർന്നിരിക്കുന്നു. അങ്ങനെ പ്രഭുപാദരും അവിടെ ഉണ്ടായിരുന്നു. ഓരോ ചാക്കും ഗുണമുള്ളതാണോ എന്ന് അദ്ദേഹം എണ്ണി തിട്ടപ്പെടുത്തുമായിരുന്നു. ഇപ്പൊ രാവിലെ 8 മുതൽ രാത്രി 9 വരെ ഇങ്ങനെ അദ്ദേഹം ഈ നടക്കുന്ന പണികൾക്കും അതില് എല്ലാം വീക്ഷിച്ച് അദ്ദേഹം ഓരോ നിർദ്ദേശങ്ങൾ പറഞ്ഞ് അവരെ സഹായിക്കുന്നു. അങ്ങനെ പിന്നെ വീണ്ടും അദ്ദേഹം ലോകയാത്രയ്ക്ക് പോവുകയാണ്. ഫെബ്രുവരി മാർച്ചില് വിപുലമായ തോതിൽ യാത്ര ചെയ്യുന്നു. ടോക്കിയോയില്, ഹവായില്, ലോസ് ഏഞ്ചൽസില്, മെക്സിക്കോ, വെനൻസില, അറ്റ്ലാന്റ, ഡല്ലാസ്, ന്യൂയോർക്ക്, പിന്നെ ലണ്ടൻ, ടെഹ്റാൻ, പിന്നെ വീണ്ടും ഇന്ത്യയിലേക്ക് വരികയാണ്. അപ്പോ 8ാമത്തെ വട്ടമാണ് അദ്ദേഹം ലോകം മൊത്തവും ചുറ്റിക്കറങ്ങുന്ന 8ാമത്തെ വട്ടമാണിത്. 1975 ലോകയാത്ര നടത്തുന്നു. ഫെബ്രുവരി മാർച്ച് സമയത്താണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. പിന്നെ മാർച്ചില്
മായാപൂരില്. അപ്പൊ ഇപ്പൊ ഏപ്രിലാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അവിടെ കൺസ്ട്രക്ഷൻ നമ്മുടെ വൃന്ദാവനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മാർച്ച് 23-ന് അദ്ദേഹം മായാപൂരിലേക്ക് പോവുകയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മദിനം ആഘോഷിക്കാൻ മായാപൂരില് വലിയൊരു ഉത്സവം സംഘടിപ്പിക്കും. എല്ലാ ഭക്തന്മാരും, ലോകമെമ്പാടുമുള്ള ഭക്തന്മാരെല്ലാം, 500ഓളം ഭക്തന്മാര് അവിടെ എല്ലാവരും കൂടെ കൂടുകയാണ്. അപ്പോ പ്രഭുപാദരെ കാണുക എന്ന് പറയുന്നത് എല്ലാ ഭക്തന്മാർക്കും ഒരു വലിയൊരു ആഘോഷമാണ്. കാരണം വർഷത്തിൽ 1-2 വട്ടമൊക്കെ കാണാൻ പറ്റൂ. അതും അവിടെ വന്ന് ഒരു 2-3 ദിവസം തങ്ങത്തേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ ഭക്തരും വളരെ ആകാംക്ഷയോടെ പ്രഭുപാദരെ കാണാനും അദ്ദേഹമായിട്ടുള്ള ഒരു സംഘം ചേരാനും ആഗ്രഹിച്ച് എല്ലാരും മായാപൂരിൽ എത്തുകയാണ്. അപ്പോ ഈ ഭക്തന്മാര് ശരിക്കും വാപ്പു സേവ, വാണി സേവയാണ് പ്രധാനം. എന്നാലും ഇടയ്ക്കുള്ള വാപ്പു സേവയും നമുക്ക്, കാരണം ആ ഭക്തന്മാരുടെ ദൃഷ്ടി പതിയുന്നത് തന്നെ നമ്മളുടെ എത്രയോ പാപങ്ങൾ നശിച്ചു പോവുകയാണ്, ആ ശുദ്ധ ഭക്തന്മാരുടെ. അങ്ങനെ പ്രഭുപാദരെ കാണാനായിട്ട് എല്ലാവരും ഓടിയെത്തുകയാണ്. എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ കീർത്തനം പാടുകയും മായാപൂരിലെ രാധാമാധവൻ ക്ഷേത്രത്തില് കീർത്തനം പാടുന്നു. പ്രഭുപാദർ എല്ലാവരുടെ അടുത്തും നല്ല ഉയർന്ന് ചാടി ഡാൻസ് ചെയ്യാനായിട്ട് പറയും. ഡാൻസ് ചെയ്യാന്ന് പറയുമ്പോൾ ഒന്നും നമ്മൾക്ക് ഒരു എക്സസൈസ് ആണ്, പിന്നെ ആധ്യാത്മികമായിട്ട് നമ്മൾ ഉയരുകയാണ്, നമ്മളൊരു മറ്റൊരു തലത്തിലേക്ക് പോകും. നിങ്ങൾ ഉത്സാഹത്തോടു കൂടി നൃത്തം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭക്തി വിനോദ് താക്കൂർ തന്നെ വന്ന് നിങ്ങളെ ഭഗവത് ധാമത്തിൽ കൊണ്ടുപോകും. അപ്പോ നൃത്തം ചെയ്യുക, ഭഗവാന് വേണ്ടി നൃത്തം ചെയ്യുക, ആ വിശ്വാസവും ഭഗവാനോടുള്ള നന്ദിയും കൂടാതെ നമ്മളുടെ ഉത്സാഹവും, നമ്മളുടെ ഉള്ള എല്ലാ ശക്തിയും എല്ലാ എനർജിയും ഭഗവാന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ അത്രയും എളുപ്പമുള്ള ഒരു പ്രക്രിയയാണ് കൃഷ്ണാവബോധം. പഞ്ചതത്വ വെക്കുക, പഞ്ചതത്വയുടെ മുമ്പിൽ കീർത്തനം ചൊല്ലുക, നൃത്തം വെക്കുക, നമ്മളെ ജീവിതം തന്നെ വിജയകരമാകും. എത്ര എളുപ്പമുള്ള കാര്യമാണ്. അങ്ങനെ ഇസ്കോൺ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഭക്തന്മാരുടെ എണ്ണം കൂടി വരികയാണ്. ലോകമെമ്പാടുമുള്ള പര്യടനത്തിൽ ഒരുപാട് ഭക്തന്മാര് പുതിയതായിട്ട് വരാൻ തുടങ്ങി. അങ്ങനെ അവരെല്ലാരും ഓരോരുത്തും എത്ര ക്ഷേത്രങ്ങളാണ് അദ്ദേഹം പണിയുന്നത്. അങ്ങനെ ഏപ്രിൽ 16-ാം തീയതി, ഏപ്രിൽ 20-നാണ് ഉദ്ഘാടനം. ഏപ്രിൽ 16-ാം തീയതി അദ്ദേഹം വൃന്ദാവനത്തിൽ തിരിച്ചു ചെല്ലുകയാണ്. നേരത്തെ വൃന്ദാവനത്തില് ബിൽഡിംഗ് ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ലായിരുന്നു. കംപ്ലീറ്റ് ആകാതെ പിന്നെ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വന്നു. അത് പണിയാൻ തുടങ്ങിയപ്പോഴാണ് ലോകയാത്രയ്ക്ക് പോയി. പിന്നെ മാർച്ച് ആയപ്പോ മായാപൂരിൽ പോയി. പിന്നെ വീണ്ടും വൃന്ദാവനത്തിൽ വന്നു. അങ്ങനെ വൃന്ദാവനത്തിൽ വന്ന് പ്രഭുപാദർ കണ്ടത് വളരെ സ്വപ്ന യാഥാർത്ഥ്യമാകുന്ന ഒരു സ്ഥിതിയാണ്. സുരഭിയുടെ ആർക്കിടെക്ചർ വളരെ മനോഹരമായിട്ടാണ്. വലിയ ഈ എന്താണ് മകുടങ്ങളൊക്കെ കൊണ്ട് ആ ബിൽഡിംഗ് കൊട്ടാരം പോലെയുള്ള ഒരു ക്ഷേത്രമാണ് പണിതിരിക്കുന്നത്. കൃഷ്ണ ബലരാം മന്ദിരന്റെ ഉദ്ഘാടന കർമ്മം നടത്താനായി വന്നപ്പോൾ ക്ഷേത്രത്തിന് മുകളിൽ ഉയർന്നു നിൽക്കുന്ന 3 വൻ മകുടങ്ങൾ കണ്ട് അദ്ദേഹത്തിന് ആനന്ദവും അത്ഭുതവും തോന്നി. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എന്തായിരുന്നു, 8 മാസങ്ങൾക്ക് മുമ്പ് വന്നപ്പോ ഒന്നും പണി തീരാതെ കിടക്കുമായിരുന്നു. ഇപ്പോ 4 നിലകളുള്ള ഗസ്റ്റ് ഹൗസ്, ആ സമയത്ത് അത് പണി തീർന്നിട്ടില്ലായിരുന്നു. എല്ലാം ഇപ്പോ തീർത്തിരിക്കുന്നു. അപ്പൊ സുരഭിയും ജോലിക്കാരും രാവും പകലും മാറിയുള്ള പണി ചെയ്തതിന്റെ നേട്ടമാണ് ഇപ്പോൾ പ്രഭുപാദർക്ക് കാണാൻ സാധിക്കുന്നത്. ഉയരം കൂടിയ മകുടവും പ്രതിഷ്ഠാവേദികൾക്ക് മുകളിലായി ഇരുവശത്തുള്ള മകുടവും എല്ലാം മനോഹരമായിരിക്കുന്നു. ഉദാത്തവും സുന്ദരവുമായ രൂപം മനസ്സിനെ ഉന്നത ചിന്തകളിലേക്ക് നയിക്കുകയും ഭൗതിക ലോകത്തിന് അപ്പുറമുള്ള ആ ആധ്യാത്മിക ലോകത്തിന്റെ ഒരു ബോധം നമ്മൾക്ക് അത് കാണുമ്പോൾ ജനിപ്പിക്കുകയും ചെയ്യുന്നു. അത്ര നല്ല രീതിയിലാണ് എല്ലാ കൺസ്ട്രക്ഷനും ചെയ്തിരിക്കുന്നത്. ആ ഗോളത്തിന് മുകളിൽ വിഷ്ണുവിന്റെ ചക്രം, സുദർശന ചക്രം സ്ഥിതി ചെയ്യുന്നു. പിന്നെ ഈ ചക്രങ്ങളുടെ മുകളിലായി ചെമ്പുകൊണ്ടുള്ള വിജയ പതാക, അങ്ങനെ എല്ലാം നല്ല രീതിയിൽ കണ്ട് അദ്ദേഹത്തിന് വളരെ സന്തോഷമായി.
അദ്ദേഹം മറ്റുള്ളവരുടെ അടുത്ത് പറയും നന്നായി ഇരിക്കുന്നു അല്ലേ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പൊ എല്ലാരും പറയും അതിമനോഹരമായിരിക്കുന്നു. അപ്പൊ പ്രഭുപാദർ പുഞ്ചിരിച്ചുകൊണ്ട് പറയും, ആ സുരഭി എത്ര നന്നായി ജോലി ചെയ്തിരിക്കുന്നു എന്ന് നമുക്കെല്ലാം പറയാം. എന്നിട്ട് അദ്ദേഹം പറയും, എന്നാൽ ഞാൻ അങ്ങനെ പറയാറില്ല, കാരണം എന്റെ ശിഷ്യനാണ്, ഞാൻ ശിഷ്യനെ വിമർശിക്കും. എന്തുകൊണ്ടെന്നാൽ ഒരു ഗുരുവിന്റെ ജോലിയാണ് ശിഷ്യനെ വിമർശിക്കുക എന്നുള്ളത്. എനിക്ക് ശിഷ്യന്മാരെ പലപ്പോഴും വിമർശിക്കേണ്ടി വരുന്നു. അപ്പോ ഇവിടെ വിമർശിക്കുക എന്ന് പറയുന്നത് ശരിക്കും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പൊ നമ്മൾ എന്ത് തെറ്റ് ചെയ്താൽ ആ കുഴപ്പമില്ല, സാരമില്ല, അങ്ങനെ പറഞ്ഞു നിന്നാൽ നമ്മളുടെ ഗുണങ്ങൾ വളരില്ല. അപ്പോ അതുകൊണ്ടാണ് ഒരു ഗുരുവിന് ശിഷ്യനെ വിമർശിക്കാൻ പൂർണ്ണ അധികാരമുണ്ട്. ഇപ്പൊ വ്യാസദേവനെ തന്നെ നാരദ മുനി വിമർശിച്ചു. അങ്ങനെ നമുക്ക് എന്ത് കിട്ടി? ശ്രീമദ് ഭാഗവതം കിട്ടിയല്ലേ. ശ്രീമദ് ഭാഗവതം ഇദ്ദേഹം രചിച്ചു, വ്യാസദേവൻ രചിച്ചു. അങ്ങനെ ആധ്യാത്മിക ഗുരുവിന് എപ്പോ വേണേലും തന്റെ ശിഷ്യനെ വിമർശിക്കാനുള്ള അധികാരമുണ്ട്. നമ്മളിപ്പോ കുട്ടികളെ തന്നെ എന്ത് തെറ്റ് ചെയ്താലും ഇങ്ങനെ പാമ്പർ ചെയ്ത് വളർത്തിയാൽ എന്താണ്? അവന്റെ തെറ്റുകൾ കൂടുന്നേ ഉള്ളൂ. എന്നാൽ അവന്റെ ക്വാളിറ്റീസ് കൂടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വിമർശിച്ച് വഴക്ക് പറഞ്ഞു വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ അത്രയും കഴിഞ്ഞ പ്രാവശ്യം പ്രഭുപാദർ അത്രയും വഴക്കു പറഞ്ഞു. എന്നാൽ ഈ പ്രാവശ്യം വന്നപ്പോ നല്ല ഭംഗിയായിട്ട് അവര് ആ ക്ഷേത്രം നിർമ്മിച്ചു. അപ്പൊ ആ വിമർശനം കൊണ്ട് ആ പെർഫെക്ഷനിൽ എത്താൻ സാധിച്ചു. അപ്പൊ എല്ലാ വിമർശനങ്ങളും, ആധ്യാത്മിക ഗുരുവിന്റെ വിമർശനങ്ങളെല്ലാം നമ്മളെ പ്യൂരിഫൈ ചെയ്യാനാണ്, നമ്മളെ നല്ലത് മുന്നോട്ട് കൊണ്ടുവരാനാണ്. അപ്പൊ ആ വിമർശനങ്ങളെല്ലാം നമ്മൾ സ്വീകരിക്കണം. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ അടുത്ത് ഒരു തമാല വൃക്ഷം ഉണ്ടായിരുന്നു. അത് നല്ല തഴച്ചു വളർന്ന് നിൽക്കുന്നു. അത് കണ്ടപ്പോ പ്രഭുപാദർക്ക് ഓർമ്മ വന്നു, പണ്ട് ഇത് മുറിക്കാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു എന്ന്. അദ്ദേഹമാണ് അത് അത് തടഞ്ഞത്. കൂടാതെ ഇത് തഴച്ചു വളർന്നിരിക്കുന്നത് തന്റെ ഭക്തന്മാർ ആത്മാർത്ഥമായ ഭക്തിയുത സേവനം നിർവഹിക്കുന്നത് കൊണ്ടാണ് എന്ന് പ്രഭുപാദർ പറഞ്ഞു. അപ്പോ ഈ പ്രഭുപാദർ ഈ ഭക്തന്മാർക്ക് ഉള്ള ഒരു പ്രത്യേകതയാണ് സത്യസങ്കല്പ. സത്യസങ്കല്പ എന്ന് പറഞ്ഞാൽ എന്ത് സങ്കല്പിക്കുന്നോ, എന്താഗ്രഹിക്കുന്നോ അത് സത്യമായി മാറും. അതാണ് പ്രഭുപാദർ എന്തെല്ലാം ആഗ്രഹിച്ചോ എല്ലാം സത്യമായി മാറുകയാണ്. എന്താണ് ആഗ്രഹിച്ചത്? അവിടെ വേണം, അവിടെ ക്ഷേത്രം വേണം, ഇവിടെ ഈ വിഗ്രഹം വേണം, ഈ സ്ഥലം നമുക്ക് വേണം, ഈ സ്ഥലത്താണ് ഭഗവാനെ പ്രതിഷ്ഠിക്കേണ്ടത്. അദ്ദേഹം ആഗ്രഹിക്കുന്ന പോലെ എല്ലാം നടക്കുകയാണ്. കാരണം ശുദ്ധ ഭക്തന്മാര് ആഗ്രഹിക്കുമ്പോഴേ അത് നടക്കൂ. അതാണ് സത്യസങ്കല്പ. ആഗ്രഹിക്കുന്നതെല്ലാം സത്യമായി മാറും. കാരണം ശുദ്ധ ഭക്തന്മാർക്ക് എന്താണ് ആഗ്രഹം? അവർക്ക് ഭൗതികമായിട്ട് ഒരു ആഗ്രഹവും ഇല്ല. അവർക്ക് ആകെ ഒരു ആഗ്രഹമേ ഉള്ളൂ, ഭഗവാനെ എങ്ങനെ നല്ല രീതിയിൽ സേവനം കൊടുക്കാം. ആ ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയം ഭഗവാൻ അറിയാം. അതുകൊണ്ടാണ് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ സബലീകരിക്കുന്നത്. പ്രഭുപാദർ ഇവരടുത്തെല്ലാം പറയും, നിങ്ങള് ഭഗവാന് വേണ്ടി ഇത്രയും വലിയ ക്ഷേത്രം പണിതു, ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടി വൈകുണ്ഠത്തില് ഒരു വലിയ വീട് നിങ്ങൾക്കും അവിടെ ഭഗവാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഭഗവാനും നിങ്ങൾക്ക് വേണ്ടി. അപ്പൊ നമ്മൾ എന്ത് കൊടുത്തോ അതിന്റെ 10 മടങ്ങായിട്ട് ഭഗവാന് നമുക്ക് തിരിച്ചു തരും. അപ്പൊ നിങ്ങളിവിടെ ഭഗവാൻ ഒരു വീട് കൊടുത്തു, ക്ഷേത്രം പണിത് വീട് കൊടുത്തു, നിങ്ങൾക്കും ഒരു വീട് ഭഗവാൻ അവിടെ വൈകുണ്ഠത്ത് പണിയിക്കുകയാണ്. അപ്പോ എങ്ങനെ നമ്മൾ ഭഗവാന് സേവനം ചെയ്യാം? അതിൽ ഒരു സേവനമാണ് ക്ഷേത്രം നിർമ്മിക്കുക. അത് വളരെ എക്സ്പെൻസീവ് ആണ്, എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിൽ ക്ഷേത്ര നിർമ്മാണത്തിനെല്ലാം സഹായിക്കാം. അപ്പോ എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കുറയുമ്പോൾ നമുക്ക് സേവിങ്സ് കൂടും. ഇപ്പൊ ഭൗതികമായിട്ട് എല്ലാവർക്കും ഒരു എൻ്റെ ഒരു ചെക്ക് ലിസ്റ്റ്, ഒരു വലിയ ഒരു ആഗ്രഹങ്ങൾക്ക് ഒരു ലിസ്റ്റ് ഒക്കെ ഉണ്ടാക്കും. ഇതൊക്കെ എൻ്റെ ഡ്രീം ആണെന്നും പറഞ്ഞ് ഫോറിൻ കൺട്രീസിൽ പോവുക, വലിയ വീട് വാങ്ങിക്കുക, കൂടിയ ഫോൺ വാങ്ങിക്കുക, ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക, ഇതൊക്കെ ഈ ഭൗതികമായിട്ടുള്ളവരുടെ ഡ്രീമാണ്. അപ്പൊ ഈ പൈസയൊക്കെ നമുക്ക് ലാഭിച്ചാൽ തന്നെ എത്ര പൈസ നമുക്ക് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാം.
അതാണ് സിമ്പിൾ ലൈഫ്, സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്. അതാണ് പ്രഭുപാദർ നിർദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ നമുക്ക് കിട്ടുന്ന സമ്പാദ്യം അനാവശ്യമായ ധൂർത്തിന് ഉപയോഗിക്കാതെ ആവശ്യത്തിന് ഉപയോഗിക്കണം. ഇപ്പൊ നമുക്ക് വീട്ടിലെ സാധനം വാങ്ങിക്കണമെങ്കിൽ പണം വേണം, ബില്ലടയ്ക്കണമെങ്കിൽ പണം വേണം, നമുക്ക് ഡ്രസ്സ് വാങ്ങിക്കണം, ഡ്രസ്സ് എന്തായാലും വേണമല്ലോ. എന്നാൽ അത് ധൂർത്താവാൻ പാടില്ല, ഒന്നും ആവശ്യത്തിൽ കൂടുതലാവാൻ പാടില്ല. ആവശ്യത്തിനെടുക്കുക, ബാക്കിയെല്ലാം നമുക്ക് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ രൂപഗോസ്വാമി പറഞ്ഞ പോലെ നമ്മളുടെ കിട്ടുന്ന സമ്പാദ്യത്തിന്റെ 25, 25, 50 ഡിവൈഡ് ചെയ്യുക. 50 ഭഗവത് സേവനം, 25 നമ്മളുടെ സ്വന്തം ആവശ്യത്തിന്, പിന്നെ 25 നമ്മളുടെ ബന്ധുക്കളുടെ ആവശ്യത്തിന് മാറ്റിവെക്കുക. അപ്പോ ഈ രീതിയിൽ നമുക്ക് ഭഗവാനെ സേവിക്കാം. ഒന്ന്, ക്ഷേത്ര നിർമ്മാണം, അത് വലിയ രീതിയിൽ ഇപ്പം രാജാക്കന്മാരൊക്കെ അവർക്ക് സാധിക്കുന്നതാണ്. പിന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ക്ഷേത്ര നിർമ്മാണത്തിന് കോൺട്രിബ്യൂഷൻ കൊടുക്കാം, അതും ഭഗവത് സേവനമാണ്. എന്നാൽ എളുപ്പത്തിൽ മറ്റൊരു രീതിയിൽ നമുക്ക് ഭഗവാന് സേവനം ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട ഒരു സേവനമാണ്, ഏറ്റവും എളുപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഭഗവത് സേവനം. അതെന്താണെന്നറിയോ? ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ. നമ്മള് പ്രഭുപാദരുടെ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ചൈതന്യ ചരിതാമൃതം, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ പ്രഭുപാദർ എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകങ്ങളെല്ലാം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക, അതും ഒരു സങ്കീർത്തനമാണ്. ഒരു വലിയ ഒരു ആധ്യാത്മികമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു കോൺട്രിബ്യൂഷൻ തന്നെയാണ് ബുക്കുകൾ മറ്റുള്ളവർക്ക് വിൽക്കുക എന്ന് പറയുന്നത്. ശുകദേവ ഗോസ്വാമി സങ്കീർത്തനത്തിന് ഉദാഹരണമാണ്. എന്നാൽ അദ്ദേഹം പാടുകയാണോ ചെയ്തത്? അല്ല, അദ്ദേഹം ഭഗവാനെ കുറിച്ച് ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഒരു വലിയൊരു കീർത്തനം തന്നെയാണ് ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നത്. ഒരു ബൃഹത് മൃദംഗമാണ് ബുക്ക്. ഈ ബുക്ക് മറ്റുള്ളവർക്ക് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭഗവാന്റെ ധാമത്തിൽ പോകാം എന്ന് പറയുന്നു. ഒരിക്കൽ ഒരു ശിഷ്യൻ പ്രഭുപാദരുടെ അടുത്ത് പറയും, പ്രഭുപാദൻ, നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ധാമത്തിൽ പോവില്ലേ എന്ന് ചോദിക്കും. അപ്പൊ എന്തായിരിക്കും പ്രഭുപാദർ പറഞ്ഞത്? ഒന്ന് ഗസ് ചെയ്യാമോ? നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് മരണം സംഭവിക്കുക എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മള് ഭഗവാന്റെ ധാമത്ത് പോവില്ലേ? കാരണം ഭഗവാൻ പറഞ്ഞല്ലോ, അന്ധകാലേ ച മാമേവ സ്മരൻ മുക്താവകലേവരം. അപ്പൊ നമ്മള് പോവും. പക്ഷെ പ്രഭുപാദർ പറഞ്ഞത് പോവും എന്നല്ല, നാമം ജപിക്കുമ്പോ ഭഗവാനെയാണ് ചിന്തിച്ച് ഇരിക്കുന്നതെങ്കിൽ പോവും. നമ്മൾ നാമം ജപിക്കുമ്പോ നമ്മുടെ പോവില്ല. അതാണ്, നാമം ജപിക്കുമ്പോ മനസ്സ് എവിടെയൊക്കെ ആയിരിക്കും. വാ കൊണ്ട് ചുമ്മാ തത്ത പറയുന്ന പോലെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയും. പക്ഷെ മനസ്സ് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നോ? അതുകൊണ്ട് പ്രഭുപാദർ പറയും, നാമം ജപിക്കുമ്പോ നിങ്ങളുടെ മനസ്സ് ഭഗവാനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോകാൻ പറ്റും, ഇല്ലെങ്കിൽ പോകാൻ പറ്റില്ല. അപ്പൊ മനസ്സ് ഭഗവാനെ ചിന്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോകാൻ പറ്റില്ല. എന്നാൽ പ്രഭുപാദർ മറ്റൊരു കാര്യം പറഞ്ഞു. എന്നാൽ ഒരു വ്യക്തി ഈ ഭഗവാനെ കുറിച്ചുള്ള ഈ പുസ്തകം, ശ്രീല പ്രഭുപാദർ രചിച്ച ഓരോ പുസ്തകങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിൽ മുഴുകിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 100% അവന് ഭഗവത് ധാമത്തിൽ എത്താൻ സാധിക്കും. അപ്പൊ ഇതാണ് നാമം ജപിക്കുന്നതിനേക്കാളും, കാരണം നാമം ജപിച്ചാൽ മനസ്സ് അവിടെയാണെങ്കിൽ ഓക്കെ. എന്നാൽ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ അവന്റെ ചിന്ത മൊത്തം അതിൽ തന്നെ ആയിരിക്കും. എങ്ങനെ ഈ പുസ്തകം മറ്റുള്ളവരെ കൊണ്ട് വാങ്ങിപ്പിക്കാം, അതിനുവേണ്ടി വ്യാപൃതമായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പൊ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ സമാധി അവസ്ഥയിൽ തന്നെയാണ്. ആ പ്രവൃത്തി ചെയ്യുമ്പോൾ തന്നെ അവൻ സമാധി അവസ്ഥയിലാണ്. അവൻ തീർച്ചയായിട്ടും ഭഗവത് ധാമത്തിൽ പോകും എന്ന് പ്രഭുപാദർ പറയുന്നു. അപ്പൊ ഇത് 1970 ജൂലൈ 5, 1970, ഇപ്പൊ 5 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. ആ സമയത്ത് രഥയാത്ര സാൻ ഫ്രാൻസിസ്കോയിൽ നടന്നു. ആ രഥയാത്ര സമയത്ത് 10,000 ആൾക്കാരാണ് പങ്കെടുത്തത്.
അങ്ങനെ 10,000 ആൾക്കാർ പങ്കെടുത്ത് പ്രസാദം എല്ലാം കൊടുക്കുന്നു, എല്ലാരും നൃത്തം വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഈ 5 വർഷം മുമ്പ് ആ സമയത്താണ് ഒരു ഭക്തൻ കൃഷ്ണ ബുക്ക് ഒരു വോളിയം പ്രഭുപാദരുടെ അടുത്ത് കൊണ്ടുവരുന്നത്. അപ്പൊ അത്രയും അദ്ദേഹം കഷ്ടപ്പെട്ട് എഴുതിയത് അന്നാണ് ആ ബുക്ക് പബ്ലിഷ് ആയത്. 3 വോളിയമായിട്ട് പബ്ലിഷ് ചെയ്തു. അപ്പോ ഫസ്റ്റ് വോളിയം അത് രഥയാത്ര സമയത്ത് പ്രഭുപാദർക്ക് കൊടുക്കുന്നു. അപ്പൊ പ്രഭുപാദർ അത് കിട്ടിയപ്പോൾ തന്നെ കൃഷ്ണ ബുക്കിന്റെ കോപ്പി എൻ്റെ അടുത്തുണ്ട്, ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാം. അത് കേട്ട ആൾക്കാരെ, ഈ ഭക്തന്മാരെല്ലാരും ഓടിക്കൂടി അന്ന് തന്നെ ഉള്ള പുസ്തകങ്ങളെല്ലാം എല്ലാരും വാങ്ങിച്ചു കൊണ്ടുപോയി. അതുപോലെ ചൈതന്യ ചരിതാമൃതത്തിന്റെ ഫസ്റ്റ് കോപ്പി ഇറങ്ങിയതും ആ സമയത്താണ്. അപ്പോ ആ ഫസ്റ്റ് കോപ്പി ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ചൈതന്യ ചരിതാമൃതമൊക്കെ ഒരുപാട് സമയമെടുത്ത് അദ്ദേഹം എഴുതിയതാണ്, അത്രയും വോളിയൂംസ് ഉണ്ട്. അപ്പൊ ഈ ചൈതന്യ ചരിതാമൃതം ഫസ്റ്റ് കോപ്പി ആ സമയത്ത് എന്തോ ഒരു ഭക്തൻ മറ്റുള്ള ഭക്തന്മാരുമായിട്ട് ചേർന്ന് പോകാതിരിക്കുകയും ആ വ്യക്തിക്ക് ഇതുമായിട്ട് ഒത്തുചേർന്ന് പോകാൻ സാധിക്കില്ല, താൻ ഇവിടെ നിന്ന് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള വ്യക്തിക്ക് തന്നെ പ്രഭുപാദർ ഉപദേശിച്ചിട്ട്, നിങ്ങൾ ഈ പുസ്തകം വായിക്കൂ, ഈ പുസ്തകം നിങ്ങൾക്ക് വളരെ ഉപയോഗപ്പെടും. അപ്പൊ ആകെ ഒരു കോപ്പി ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. ആ കോപ്പി തന്നെ പ്രഭുപാദർ ഒന്നുപോലും തന്റെ കയ്യിൽ വെക്കാതെ ഉള്ളത് ആ പുസ്തകം ഈ വ്യക്തിക്ക് കൊടുക്കുകയാണ്. അപ്പൊ മറ്റുള്ള ഭക്തന്മാര് വിചാരിക്കും, ഇവൻ എന്തായാലും ഇയാള് ഒരുപാട് നാള് നിൽക്കില്ല, അതിന് തിരിച്ചു വരുമെന്നും ഒരു ഉറപ്പില്ല. എന്നിട്ടും പ്രഭുപാദർ തന്റെ കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ അദ്ദേഹം ദാനം ചെയ്യുകയാണ് ചെയ്തത്. അതും അത്ര അനുകൂലമായ സ്ഥിതിയിലല്ലാത്ത ശിഷ്യന്, ആ ശിഷ്യൻ ഇവിടെ നിന്ന് വിട്ടു പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോ ആ പുസ്തകം സ്വീകരിച്ചിട്ട് പ്രഭുപാദർക്ക് നന്ദിയും പറഞ്ഞ് അയാൾ അപ്പോഴേ സ്ഥലം വിട്ടു, പിന്നെ തിരിച്ചു വന്നിട്ടുമില്ല. അപ്പോ ആരാണ് എന്താണ് എന്നൊന്നും നോക്കുന്നില്ല, അദ്ദേഹം ആ ബുക്ക് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയാണ്. അപ്പൊ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ആർക്കും അറിയില്ല എങ്ങനെ ഈ പുസ്തകം മറ്റുള്ളവരിൽ എത്തിക്കുമെന്ന്. അപ്പോഴാണ് ഒരു ദിവസം 1971 അത് നടന്നത്. ഒരു ദിവസം സാൻ ഫ്രാൻസിസ്കോയില് സങ്കീർത്തനം നടത്തിയ ക്ഷേത്രത്തില് കാറിൽ യാത്ര ചെയ്യാണ്. അപ്പോ ഈ കാറിന് പെട്രോൾ അടിക്കാനായിട്ട് ഒരു പെട്രോൾ പമ്പിൽ നിർത്തും. പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട് പെട്രോൾ അടിച്ച് പണം വാങ്ങാനായിട്ട് ചോദിച്ചപ്പോ ആ വ്യക്തിക്ക് പണത്തിന് പകരം ഈ പുസ്തകം കാണിച്ചു. അപ്പൊ ആ ജോലിക്കാരൻ ഇതില് താല്പര്യം തോന്നിയിട്ട് ആ പുസ്തകം വാങ്ങിച്ചു, പണം വാങ്ങിക്കാതെ അതിന് പകരമായിട്ട് പുസ്തകം വാങ്ങിച്ചു. അപ്പൊ ഈ ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടി. അപ്പൊ അന്ന് നടന്ന ആ സംഭവങ്ങൾ അതൊരു വിജയമായിരുന്നു, അത് പ്രചോദനമായി. 2 ബ്രഹ്മചാരികൾക്കുണ്ടായ അനുഭവമാണ്. അവർ അടുത്ത ദിവസം തന്നെ കുറെ പുസ്തകവുമായി ഓരോ പലചരക്ക് കടകളിലെ മുൻഭാഗത്ത് ചെന്ന് നിന്നു. വീണ്ടും അത് സംഭവിച്ചു. ഇത്തവണ അവര് 2 പുസ്തകം വിറ്റു. അന്ന് പെട്രോൾ പമ്പിൽ പോയിട്ട് ഒരു പുസ്തകമാണ് വിറ്റത്, പെട്രോൾ അടിച്ച് പൈസയ്ക്ക് പകരം പുസ്തകം കൊടുത്തു. അതുപോലെ ഇപ്പം പലചരക്ക് കടയിൽ പോയിട്ട് 2 പുസ്തകം വിൽക്കാൻ സാധിച്ചു. അപ്പോ ഈ ന്യൂസ് മറ്റുള്ള സാൻ ഫ്രാൻസിസ്കോയിലാണ് നടന്നത്. അപ്പൊ ലോസ് ഏഞ്ചൽസിലുള്ള ആൾക്കാരടുത്ത്, അവിടെയുള്ള ഭക്തന്മാരുടെ അടുത്തൊക്കെ അറിയിച്ചു. ഇതൊരു അത്ഭുതം പോലെയാണ് തോന്നുന്നത്, ഇങ്ങനെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ വിൽക്കാൻ സാധിക്കും. അങ്ങനെ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താനായിട്ട് അവര് പ്രോത്സാഹിപ്പിക്കും. അങ്ങനെ 1/2 ഡസനോളം ആളുകൾ വീടുകൾ തോറും കയറി ഇറങ്ങി പുസ്തകങ്ങൾ വീടുകൾ കൊണ്ടു ചെന്ന് കാണിച്ചു. അങ്ങനെ കുറെ പേര് അവര് അത് പരീക്ഷിച്ചു നോക്കുകയും പുസ്തകങ്ങൾ വിൽക്കാൻ സാധിക്കുകയും അങ്ങനെ അവർക്കെല്ലാം ഒരു വിശ്വാസം ഉള്ളിലുണ്ടായി. അപ്പൊ ഈ പുസ്തകം വിൽക്കുക എന്ന് പറയുന്നത് സാധാരണ സെയില് ചെയ്യുന്ന ആൾക്കാരെ പോലല്ല. അവര് സെയില് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ പണം കിട്ടണം, അതാണ് ഏറ്റവും വലിയ ലക്ഷ്യം. എന്നാൽ ഈ ആധ്യാത്മികമായിട്ടുള്ള ഒരു കാര്യമാണ് ഭഗവാന്റെ പുസ്തകങ്ങൾ. ഭഗവാന്റെ എന്ന് പറഞ്ഞാൽ
ഈ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി കിട്ടിയ പുസ്തകം തന്നെ ആയിരിക്കണം. അത് വളരെ പ്രധാനമാണ്. ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ കിട്ടിയ ഈ പുസ്തകം, പ്രഭുപാദ രചിച്ച ഈ പുസ്തകം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, അത് നമ്മൾ വിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഭഗവാന് ചെയ്യുന്ന വലിയ ഒരു സേവനമാണ്. മറ്റുള്ള ഭൗതിക രീതിയിലുള്ള സാധനം വിൽക്കുന്ന പോലെയല്ല. എന്താണ്, ശുകദേവ ഗോസ്വാമിയെ പോലെയുള്ള വ്യക്തി രാധാകൃഷ്ണന്മാരുടെ ലീലകളെല്ലാം ഭയങ്കര വികാരഭരിതമായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇതൊന്നും ഒരു സാധാരണ ഭൗതികമായിട്ട് ചെയ്യുന്ന തലത്തിലേ അല്ല. അപ്പൊ ഈ കാര്യങ്ങൾ ഈ ആധ്യാത്മികമായിട്ട് നമ്മൾ പ്രവർത്തി ചെയ്യുമ്പോഴും ആ കിട്ടുന്ന റിസൾട്ടും എല്ലാം സന്തോഷമേ തരൂ. ഈ പുസ്തകം വിൽക്കുമ്പോ ഈ ഭക്തന്മാർക്കുണ്ടാകുന്ന സന്തോഷം അത് ശരിക്കും അനുഭവിച്ചറിഞ്ഞാലേ പറയാൻ പറ്റൂ. ഇപ്പൊ ഗുലാബ് ജാമുന്റെ ടേസ്റ്റ് എന്താന്ന് ചോദിച്ചാൽ കഴിച്ചവനെ അത് ശരിക്കുള്ള ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കുകയല്ല, അത് ചെയ്ത് കിട്ടുമ്പോഴുള്ള അനുഭവമാണ് അറിയുന്നത്. അതുപോലെയാണ് ഈ ആധ്യാത്മികമായിട്ട് കിട്ടുന്ന സന്തോഷം. നമ്മൾ തന്നെ ആ പുസ്തകം മറ്റുള്ളവരിൽ കൊടുക്കാനായിട്ട് വീടാന്തരം കയറി കൊടുക്കാം, അല്ലെങ്കിൽ മറ്റുള്ള പല രീതിയിലും നമുക്ക് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാവുന്നതാണ്. അത് ചെയ്യുമ്പോഴാണ് ആ ആനന്ദം, ആധ്യാത്മികമായിട്ടുള്ള ആനന്ദം നമുക്ക് മനസ്സിലാകുകയുള്ളൂ. നമ്മൾ ഭഗവാന് മൊത്തത്തിൽ സറണ്ടർ ചെയ്യുക. ശരിപ്പം പുസ്തകം വിൽക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് ഒരുപാട് തിക്താനുഭവങ്ങൾ ഉണ്ടാവും. കളിയാക്കുന്നവരുണ്ടാവും, ചിലപ്പോ ആൾക്കാര് അധിക്ഷേപിക്കും, നിഷേധിക്കും, അങ്ങനെയെല്ലാം പല അനുഭവങ്ങൾ ഉണ്ടാവും. പക്ഷെ അതെല്ലാം എന്താണ്, അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ അതെല്ലാം സഹിച്ചാൽ മതി. കാരണം അവർക്ക് അങ്ങനത്തെ അനുഭവം വരുന്നത് ശരിക്കും നമ്മളുടെ ഈഗോനെ നശിപ്പിക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് ഒരുപാട് ഫോൾസ് ഈഗോ ഉണ്ട്, നിത്യാഹങ്കാരം, നമ്മൾ ശരീരബോധമാണ് എന്നുള്ള ആ തോന്നലിനെ കുറയ്ക്കാൻ, ഈ അഹങ്കാരത്തിനെയൊക്കെ ഒന്ന് ശമിപ്പിക്കാനായിട്ട് ഇതുപോലെ തിക്ത അനുഭവങ്ങൾ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ വരും. അതെല്ലാം ഓരോ എക്സ്പീരിയൻസ് ആണ്. നമുക്കതെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും അതൊക്കെ ടോളറേറ്റ് ചെയ്യാനും ഉള്ള ശക്തി നമുക്ക് കിട്ടും. അതൊരു വലിയ സേവനമാണ് ഈ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഇത് പ്രഭുപാദർ അറിഞ്ഞ് അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ ഇവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചു. ഇതൊരു പരീക്ഷണമായിരുന്നു. അങ്ങനെ ഇവർക്ക് ഭയങ്കര സന്തോഷമായി. ഭക്തന്മാരുടെ പുസ്തക വിതരണം കൃഷ്ണന് ചെയ്യുന്ന ഒരു ഭക്തിയുത സേവനമായാൽ ഒരു ആധ്യാത്മികമായ ഹർഷോന്മാദം, ഏറ്റവും വലിയ ഒരു ഭൗതിക ആനന്ദം, വളരെ അപ്പുറത്തുള്ള ഒരു ഹർഷോന്മാദം ഉളവാകുന്നു എന്നതാണ് ഇവർക്ക് അനുഭവപ്പെട്ടത്. അങ്ങനെ കൂടുതൽ പുസ്തകങ്ങൾ ഇവര് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നീട് എത്രയാണ്, ഒരുപാട് പുസ്തകങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഈ ബുക്കുകളെല്ലാം വിൽക്കുന്നത് കേട്ട് ഈ ന്യൂസ് അറിഞ്ഞ് അങ്ങനെ 20 ബുക്ക്, ആദ്യം 1ആയിരുന്നു, 2ആയിരുന്നു, പിന്നെ 10ആയി, അങ്ങനെ 20 ബുക്കുകളായി. 70 ബുക്കുകളെല്ലാം അവര് ഓരോ ദിവസവും വിൽക്കാൻ തുടങ്ങി. അപ്പൊ ഇത് പ്രഭുപാദർ അറിഞ്ഞപ്പോ പ്രഭുപാദർക്ക് വളരെ സന്തോഷമായി. അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത ആനന്ദം ഉണ്ടായി. എന്റെ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നതിൽ നിന്ന് ആർക്കും തന്നെ സാൻ ഫ്രാൻസിസ്കോ ക്ഷേത്രത്തിലുള്ള എന്റെ ശിഷ്യന്മാരെ പിന്നിലാക്കാൻ കഴിയുകയില്ല എന്ന് സൂചിപ്പിക്കുന്ന ധാരാളം വിവരക്കുറിപ്പുകൾ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അവർ ദിവസം തോറും 70ഓളം കൃഷ്ണ ബുക്ക് വിറ്റ് കഴിയുന്നു. ഇത് ശരിയാണെങ്കിൽ ഞാൻ അമേരിക്കയിലേക്ക് മടങ്ങി വരുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ ക്ഷേത്രത്തിലായിരിക്കും ഞാൻ താമസിക്കുക. എന്റെ പുസ്തകങ്ങൾ വിതരണം ചെയ്യുക വഴി നിങ്ങൾ എനിക്ക് വിവർത്തനം നടത്തുവാൻ വലിയ പ്രോത്സാഹനം. അപ്പൊ അദ്ദേഹത്തിന് ഒരു പ്രോത്സാഹനമാണ് ഇനിയും കൂടുതൽ വിവർത്തനം ചെയ്യാൻ. നിങ്ങൾ എല്ലാവരും അങ്ങനെ എന്റെ ഗുരു മഹാരാജ് നൽകിയ ആജ്ഞ നിറവേറ്റാൻ എന്നെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വളരെ കൃതജ്ഞനാണ്. ഈ കർമ്മം ചെയ്യുന്നതിന് കൃഷ്ണൻ നിങ്ങളെ ലക്ഷോപലക്ഷം ആവർത്തി അനുഗ്രഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പൊ പ്രഭുപാദർ ആദ്യമായിട്ടാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. ഇതുവരെ പ്രഭുപാദർ അങ്ങനെ പറഞ്ഞിട്ടില്ല. ലക്ഷോപലക്ഷം ആവർത്തി ഭഗവാന്റെ കാരുണ്യം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ആ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് വളരെ പ്രധാനം. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി.
അപ്പൊ പ്രഭുപാദരുടെ രണ്ട് ലീലകളാണ്. ഒന്ന് പ്രകട ലീല അദ്ദേഹം കാണിക്കുന്ന, പിന്നെ അപ്രകട ലീല. അദ്ദേഹത്തിന് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടല്ലേ, പ്രഭുപാദരെ നമുക്കൊന്നും കാണാൻ സാധിച്ചില്ലല്ലോ. പക്ഷെ അദ്ദേഹത്തിന്റെ അപ്രകട ലീലയാണ് ഈ കാണുന്ന നമ്മളുടെ ഈ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം പോലുള്ള പ്രഭുപാദർ രചിച്ച പുസ്തകങ്ങൾ. 1% ആൾക്കാര് ഭക്തനായാൽ, അവൻ പൂർണ്ണത നേടിയാൽ ഈ ലോകം മൊത്തവും പൂർണ്ണത. 1%, ലോകത്തുള്ള 1% ഭക്തന്മാരെങ്കിലും പൂർണ്ണത നേടിയവരാണെങ്കിൽ ഈ ലോകം മൊത്തവും അത് കൊടുക്കാൻ സാധിക്കും. എല്ലാ വീട്ടിലും ഒരു കൃഷ്ണാവബോധം തരുന്ന ഒരു പുസ്തകം ഉണ്ടായിരിക്കണം എന്ന് പ്രഭുപാദർ പറയും. എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കണം. വായനക്കാരിൽ 1% ഭക്തന്മാരായി തീർന്നാൽ അത് ലോകത്തെ പരിവർത്തനപ്പെടുത്തും. മനുഷ്യരാശിയിൽ അനേകം സഹസ്രം ആളുകളുണ്ട് പൂർണ്ണത കൈവരിക്കാൻ ശ്രമിച്ചേക്കാം, എന്നാൽ കഷ്ടിച്ച ഒരാൾ മാത്രമേ എന്നെ ശരിയായി അറിയൂ, ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. ആ ദൈവം ആരാണ് എന്നും വെറും 5 വാക്കുകളിൽ സംഗ്രഹിക്കാം. കൃഷ്ണ ഈസ് ദ സുപ്രീം കൺട്രോളർ. കൃഷ്ണൻ പരമോന്നതനായ നിയന്താവാണ്. ഇതിൽ ഉത്തമ ബോധ്യം വരികയും നിങ്ങൾ അത് ഉത്സാഹപൂർവ്വം അന്യരെ പറഞ്ഞു ബോധ്യപ്പെടുത്തുകയും ചെയ്താൽ വിജയം സുനിശ്ചിതമാകും. എല്ലാ ജീവസത്തുക്കൾക്കും വേണ്ടിയുള്ള ഏറ്റവും വലിയ സേവനമായിരിക്കും ഇതുവഴി നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഈ പുസ്തകം വിൽക്കുക എന്ന് പറയുന്നത് ഇതൊന്നും അറിയാത്ത ആൾക്കാർക്കാണ് വിൽക്കുന്നത്. അപ്പോ ഇവരെ അത് പറഞ്ഞ് കൺവിൻസ് ചെയ്യണം ഇതെന്താണ്. അതുകൊണ്ട് ഇവരും ഇതിനെക്കുറിച്ച് പഠിക്കണം. അപ്പോ ഇതും കൂടുതൽ പ്രീച്ച് ചെയ്യാണ് അല്ലെ. നമുക്ക് അതിന്റെ മൂല്യം എന്താന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കിയാലേ പുസ്തകം വാങ്ങിക്കാനായിട്ട് ആളുകൾ തയ്യാറാവും. അപ്പോ അത് കൂടുതൽ ഇവരെ ബുക്കുകളിൽ നിന്ന് ഓരോ പാഠങ്ങൾ പഠിക്കുകയും അപ്പൊ എങ്ങനെ ആൾക്കാരെ ഇത് പറഞ്ഞു ബോധ്യപ്പെടുത്താമെന്നും ഭക്തന്മാർ പഠിക്കുന്നുണ്ട്. പിന്നെ പ്രഭുപാദർ മറ്റൊരു കാര്യം കൂടെ പറയും, ഇതിന്റെ കൂട്ടത്തിൽ മറ്റുള്ള ഭക്തിയുത സേവനവും നടക്കണം. എല്ലാ ദിവസവുമുള്ള നാമജപം, പിന്നെ ഈ വിഗ്രഹാരാധന, ഇതിലൊന്നും മുടക്കം വരുത്താൻ പാടില്ല പുസ്തകം വിൽക്കുന്നതിന്റെ കൂടെ എന്ന് പ്രഭുപാദർ പ്രത്യേകം പറയുന്നുണ്ട്. അതിനുശേഷം 1972 യാദൃശികമായിട്ട് ആ സമയത്ത് ഡിസംബറില് ക്രിസ്മസ് മാരത്തോൺ നടക്കുകയാണ്. അപ്പൊ നമുക്കറിയാല്ലേ, ഈ ഡിസംബറിലായിരുന്നു മാരത്തോൺ നടന്നത് ലോസ് ഏഞ്ചൽസില്. കാരണം ആ സമയത്ത് ഒരുപാട് ആൾക്കാർ കടകളിലേക്ക് പോകുന്ന സമയമാണ്. ക്രിസ്മസ് ആകുമ്പോൾ ആൾക്കാരെല്ലാം ഷോപ്പിങ്ങിന് പോകും. അപ്പൊ അങ്ങനെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ കടകളിൽ ചെന്ന് അർദ്ധരാത്രി വരെ തുറന്നിരിക്കും. അപ്പൊ അങ്ങനെ ആൾക്കൂട്ടമുള്ള സ്ഥലത്ത് പോയാൽ കൂടുതൽ പുസ്തകം വിൽക്കാം. അങ്ങനെ 650 മാസികകൾ രാമേശ്വരൻ പ്രഭു ആ ഒരു ദിവസം രാത്രി 10 മണി വരെ വിറ്റഴിക്കാൻ സാധിച്ചു. അങ്ങനെ $350 അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നെ അദ്ദേഹം വിചാരിച്ചു 10 മണിക്ക് ഇത്രയും കിട്ടി, അർദ്ധരാത്രി വരെ തുറന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കിട്ടുമല്ലോ. പിന്നെ വിചാരിച്ചു വേണ്ട, ഭക്തന്മാരൊക്കെ ക്ഷേത്രത്തിൽ വന്നു കാണും, അപ്പൊ അവര് തിരക്കത്തില്ലേ, അതുകൊണ്ട് ഞാൻ ക്ഷേത്രത്തിൽ പോവാം. പിന്നെ അദ്ദേഹം തിരിച്ച് പോകുമ്പോഴാണ് വഴിയിൽ വെച്ച് മറ്റൊരു കടയിൽ ഒരുപാട് ആൾക്കാർ കൂടി നിൽക്കുന്ന കാണുന്നത്. അപ്പൊ അദ്ദേഹം വിചാരിച്ചു ഇവിടെയും പോയാലോ. പിന്നെ കരുതി വേണ്ട, ഭക്തന്മാർ അവിടെ എത്തി കാണും, ക്ഷേത്രത്തില് മറ്റുള്ള ഭക്തന്മാരൊക്കെ എത്തിക്കാണും, ഞാനും എനിക്ക് പോകാമെന്ന് പറഞ്ഞ് അദ്ദേഹം 12 മണിയായപ്പോ ക്ഷേത്രത്തിലെത്തിയപ്പോ അവിടെ ആരെയും കാണുന്നില്ല. മുകുന്ദൻ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പൊ മുകുന്ദനോട് ചോദിക്കും ബാക്കിയുള്ള ഭക്തന്മാരെവിടെ? അപ്പൊ പറയാം അവരൊന്നും ഇതുവരെ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് തിരിച്ചെത്തിയില്ല. അപ്പോഴാണ് മനസ്സിലാവുന്നത് എല്ലാരും ഭഗവാന്റെ പ്രേരണയാൽ അവിടെ അത്രയും ഉന്മേഷത്തോടുകൂടി എന്തോസിയാസ്റ്റിക് ആയിട്ട് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ നടത്തുകയാണ്. രാത്രിയാണ്, 12 മണിയായിട്ട് പോലും അവരത്രയും, കാരണം എല്ലായിടത്തും തിരക്കാണല്ലോ, ആ തിരക്കുള്ള സ്ഥലത്ത് പോയി ഈ കൃഷ്ണ ബുക്ക് ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്, വിൽക്കുകയാണ് അവിടെ. 1 മണി, വെളുപ്പിന് 1 മണി ആയപ്പോഴാണ് ഭക്തരൊക്കെ വരുന്നത്. ആരും ഒന്നും ഉറങ്ങിയില്ല, എല്ലാരും വളരെ ഉന്മേഷത്തോടെ ഇരിക്കുകയാണ്. എല്ലാരും അവരവരുടെ എക്സ്പീരിയൻസ് പറയാണ്. എങ്ങനെയാണോ ഒരു മദ്യപാന മേള ഇരിക്കുന്നത്, അവിടെ ആൾക്കാർ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന പോലെ അവർക്ക് വന്ന എക്സ്പീരിയൻസും എത്ര പേർക്ക് ബുക്ക് കൊടുത്തു എന്നുള്ളതെല്ലാം അവര് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് 16 മണിക്കൂറാണ് കണ്ടിന്യൂസ് ആയിട്ട് 16 മണിക്കൂർ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്. ഈ ഡിസംബർ 22, 23, 24 ഈ 3 ദിവസങ്ങളിലാണ്
നല്ല തിരക്കുള്ളത്. ഡിസംബർ 25 ക്രിസ്മസ് ആണല്ലോ. അപ്പൊ അതിന് തൊട്ട് 3 ദിവസങ്ങളിൽ ഒരുപാട് തിരക്ക് കടകളിലുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ആൾക്കൂട്ടമുള്ള സ്ഥലത്തെല്ലാം 16 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഭക്തന്മാര് ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്. അങ്ങനെ 5000-6000 ഗ്രന്ഥങ്ങൾ ഒരു ദിവസം, ഈ 3 ദിവസം കൊണ്ട് ഒരു ദിവസം 5000-6000 ഗ്രന്ഥങ്ങൾ വിറ്റുപോകുന്നു. അങ്ങനെ ഈ 3 ദിവസം കൊണ്ട് 18,000 ബുക്കുകൾ വിൽക്കുകയാണ്. പ്രഭുപാദർക്ക് വളരെ സന്തോഷമായി ഇത് കേട്ടപ്പോ. അദ്ദേഹത്തിന് ആശ്ചര്യവും തോന്നി ഈ ഒരു സന്ദേശം അദ്ദേഹത്തിന് ലഭിച്ചപ്പോ. എന്തുകൊണ്ടാണ് ഈ പുസ്തകം ഇത്രയും പെട്ടെന്ന് വിൽക്കാൻ പറ്റുന്നത്? അതെന്റെ ഭക്തന്മാരുടെ അവരാണ് ഇതിനെല്ലാം അർഹരായിട്ടുള്ള. അവര് അത്രയും ഉന്മേഷവും ആഹ്ലാദത്തോടു കൂടിയും അത്രയും എന്തൂസിയാസ്റ്റിക് ആയിട്ട് ഇവർ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തുനിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. മറ്റുള്ളവരെ കൊണ്ട് വാങ്ങിപ്പിക്കുക എന്ന് പറയുന്ന നമ്മളുടെ ഒരു സ്കില്ലാണ്. ആ സ്കില്ലെല്ലാം അവര് പുറത്തെടുത്തിരിക്കുകയാണ്. അത് വളരെ റെയറാണ്. ഈ ഒറ്റ പ്രയത്നം കൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വധാമത്തിലേക്ക്, ഭഗവത് സന്നിധിയിലേക്ക് യാത്ര ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് പറയും. അപ്പൊ മറ്റു ഭക്തന്മാര് പറയും, എന്താണ് ഈ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാത്ത ഒരു വിഭാഗം ആൾക്കാർ കാണും. അവർക്കൊക്കെ സംശയമാണ്, ഇവരെന്താണ് ഈ ചെയ്യുന്നത്? ഇതിൽ ഇത്ര ആനന്ദം കിട്ടാൻ എന്താണ്? ഇത്രയും മണിക്കൂർ ഇവര് ജോലി ചെയ്തിട്ടും അവർക്ക് ഒരു ക്ഷീണമോ ഒരു മടുപ്പ് പോലും ഇല്ല. അപ്പോഴാണ് മറ്റൊരു തുടക്കത്തിലുള്ള ഒരു ഭക്തനാണ് തന്റെ എക്സ്പീരിയൻസ് പറയുന്നത്. ഞാനിങ്ങനെ ചെറിയ ചെറിയ പണി ക്ഷേത്രത്തിൽ അവിടെ ഇവിടെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരുടെ സംഭാഷണം ഞാനിങ്ങനെ കേൾക്കും. അപ്പൊ എത്ര ഉന്മേഷത്തോടു കൂടിയാണ് അവരത് ആസ്വദിച്ചാണ് ഇത് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് എനിക്കൊരു അവസരം കിട്ടി. ഞാനും ഇതുപോലെ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇത് വലിയ ഒരു ആനന്ദമാണ്. ഹൃദയത്തില് വലിയ ആനന്ദം തരുന്ന ഒരു പ്രക്രിയയാണ് ഈ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ പ്രഭുപാദർ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവരെല്ലാരും ചെയ്യുന്നത്. അദ്ദേഹത്തിന് അത്ഭുതം വരെ തോന്നി, തന്റെ ശിഷ്യന്മാർ ഇങ്ങനെ ചെയ്യുന്നല്ലോ. അപ്പോ ഭക്തന്മാരെയും ശുദ്ധഭക്തന്മാരെയും ഭഗവാനെയും മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. ഈ ശുദ്ധഭക്തന്മാര് ഈ ഭൗതികമായിട്ടുള്ള കണ്ണുകളോട് കൂടി നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല. അത് എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്കേ അത് മനസ്സിലാവുകയുള്ളൂ. കൂടുതൽ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെയും മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഇനി ഒരു 2 സെഷൻ കൊണ്ട് നമ്മൾക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാൻ കഴിയും. പ്രഭുപാദ ലീല ഇനി കുറച്ചും കൂടെ ഉള്ളൂ. നമ്മൾ ഈ പുസ്തകത്തിന്റെ തന്നെ 1/4 ഭാഗം കഴിഞ്ഞു. ഇനി ഒരു 100-150 പേജും കൂടെ ഉള്ളൂ. അപ്പോഴേക്കും പ്രഭുപാദ ലീല അവസാനിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ എത്ര ഉത്സാഹത്തോടു കൂടിയാണ് ഓരോ ഭക്തന്മാരും ഇതിനു വേണ്ടി പ്രവർത്തിച്ചത്. നമുക്കിപ്പോ ഒന്നും അറിയുന്നില്ലല്ലേ. ഈ തുടക്കത്തിലുള്ളവരാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നത് ആ ഭക്തന്മാരാണ്. ഇപ്പൊ നമ്മള് എല്ലാ സുഖസൗകര്യങ്ങളോട് കൂടിയാണ് കൃഷ്ണാവബോധത്തിൽ വന്നിരിക്കുന്നത്. അപ്പൊ അതിനെല്ലാ നന്ദിയും പ്രഭുപാദർക്കും പ്രഭുപാദരുടെ ശിഷ്യന്മാർക്കും